ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 1-ാം തീയതി ആയിട്ട് അല്ലെ, പുതിയ വർഷം, പുതിയ തുടക്കം. ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയാൻ തുടങ്ങാണ്. നമ്മൾ പറഞ്ഞല്ല, വൈകുണ്ഠ ഏകാദശി ആയിരുന്നു, ഓറിയന്റേഷൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ കുണ്ഠിതങ്ങൾ ഇല്ലാത്തൊരു ലോകത്തേക്കുള്ള യാത്രയാണ് നമ്മുടെ. അപ്പൊ ഇന്ന് ഐശ്വര്യമായിട്ട് നമ്മൾ തുടങ്ങാണ് 1-ാം തീയതി ആയിട്ട് അല്ലെ. പുതിയൊരു വർഷം, പുതിയൊരു തുടക്കം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മള് അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, ഇതാണ് നമ്മുടെ അധ്യായത്തിന്റെ ഫസ്റ്റത്തെ അധ്യായത്തിന്റെ പേര്. അർജുന വിഷാദ യോഗ അങ്ങനെയും കൂടി ഉണ്ട്. ഹരേ കൃഷ്ണ. വീഡിയോ ഓണാക്കാൻ സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓണാക്കിക്കോളൂ. പറ്റാത്തൊരു ബുദ്ധിമുട്ടുള്ളവര് എന്തെങ്കിലും കാരണം കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഓക്കെ, അല്ലാത്തവരൊക്കെ ഓണാക്കിയാൽ നല്ലതായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലെ ക്ലാസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരൊന്നും മിണ്ടുന്നില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒന്ന് പ്രാർത്ഥിക്കാം എല്ലാവർക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്താ അതിന്റെ അർത്ഥം അറിയാമോ? എന്താ നമ്മൾ പ്രാർത്ഥിച്ചതിന്റെ ഭഗവതേ വാസുദേവായ. ആ എന്താണ്? ദൈവത്തിനെ വിളിക്കുന്നു. നമോ ഭഗവതേ വാസുദേവനെ വിളിക്കുന്നു. വാസുദേവൻ. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവാൻ ശ്രീകൃഷ്ണന് എല്ലാ പ്രണാമങ്ങളും അർപ്പിക്കുകയാണ് അല്ലെ. കാരണം നമ്മൾ ഭഗവാന്റെ വാണിയാണ് പഠിക്കാൻ പോകുന്നത്. ഭഗവത്ഗീത ഭഗവാന്റെ വാണിയാണ്. അപ്പൊ നമുക്ക് ആരുടെ അനുഗ്രഹം വേണ്ടത്? ഭഗവാന്റെ അനുഗ്രഹം വേണ്ടത് അല്ലെ. അപ്പൊ ഭഗവാനെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ ക്ലാസ് തുടങ്ങാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യം നമുക്ക് മാതാജി, അപ്പൊ അവിടെ ഭക്തരസാമൃതം ആരാടുക്കണേ? 6:30ക്ക് മാതാജി അവിടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, നോക്കി. ആ ഇതൊരു ഭഗവത്ഗീത 18 ദിവസത്തെ. ഹരേ കൃഷ്ണ മാതാജി. ഉഷ മാതാജി കേട്ടോ, അവിടെ ഗ്രൂപ്പിൽ നോക്കൂ, അല്ലെങ്കിൽ മിനി മാതാജി, സോറി ഇന്ദു മാതാജിനോട് ചോദിച്ചോളൂ. അപ്പൊ മാതാജി അല്ലേ? ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഭഗവത്ഗീത തുടങ്ങാനായിട്ട് പോകണം. അപ്പൊ അതിനു മുന്നേ നമുക്ക് 3 സെക്ഷൻ ആയിട്ട്, ഇന്നത്തെ ഫസ്റ്റ് ദിവസത്തെ ക്ലാസ് ചിലപ്പോൾ ഒരു 10 മിനിറ്റ് ലേറ്റ് ആകാം. കാരണം അതില് കുറച്ച് കൂടുതൽ കാര്യങ്ങളുണ്ട്. 1-ാമത്തെ അധ്യായം പറയണം, പിന്നെ നമ്മള് ഭഗവത്ഗീതയുടെ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കണം, പിന്നെ ഭഗവത്ഗീതയുടെ ഗ്രന്ഥകർത്താവ് അല്ലെ വ്യാഖ്യാതാവിനെ കുറിച്ചും കുറച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ ക്ലാസ് തുടങ്ങുന്നുണ്ടാവുക. അതുകൊണ്ട് ഈ 3 കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് കൊണ്ട് അധ്യായം മാത്രമല്ല, അല്ലാതെ കുറച്ച് കാര്യങ്ങളോട് വന്നുകൊണ്ട് ചിലപ്പോ ഒരു 5-10 മിനിറ്റ് ലേറ്റ് ആകാം. ബുദ്ധിമുട്ടുള്ളവര്, അഥവാ നിങ്ങൾക്ക് സമയം 7:30 കഴിഞ്ഞിട്ട് ഇരിക്കാൻ പറ്റാത്തവരുണ്ട്, ജോലിയൊക്കെ പോണവരാണെങ്കിൽ ഇന്ന് ലീവ് ചെയ്യാം, സാരമില്ല. ഇപ്പൊ നമ്മൾ റെക്കോർഡ് ക്ലാസ് ഗ്രൂപ്പിൽ വരും. അപ്പൊ ബാക്കിയുള്ള ഭാഗം അങ്ങനെ കാണാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇല്ലാത്തവര് പറ്റുന്നാണെങ്കിൽ ഇരിക്കാം. ആദ്യമേ തന്നെ പറഞ്ഞിട്ട് തുടങ്ങിയ കുഴപ്പമില്ലല്ലോ. ഹരേ കൃഷ്ണ. ഞാൻ പറയുമ്പോ സ്പീഡ് കൂടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നമുക്ക് പറയാം, ചോദിക്കാം. സ്പീഡ് ഉണ്ടെങ്കിൽ എന്തായാലും പറയാം. കാരണം മനസ്സിലാവായതുണ്ട്, എനിക്ക് പോവാൻ പറ്റുന്നില്ലെങ്കിൽ, എന്റെ ഒപ്പം വരാൻ പറ്റുന്നില്ലെങ്കിൽ ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻസ് ഒക്കെ ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ? എല്ലാവരും കണ്ടിരുന്നോ? ക്വസ്റ്റ്യൻസ് കണ്ടിരുന്നോ ഗ്രൂപ്പില്? ഇല്ല, കണ്ടില്ലാരും? കണ്ടു. ഹരേ കൃഷ്ണ. കണ്ടിരുന്നു. കണ്ടിരുന്നല്ലേ? ഇടയ്ക്ക് ചോദിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഉത്തരം പറഞ്ഞോളൂട്ടോ. നിങ്ങൾ അവിടെ ഉറങ്ങണില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ചോദിക്കുന്നത്.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചോദിക്കുമ്പോ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാമല്ലോ കറക്റ്റ് ആയിട്ട്. അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാം മാതാജി. മാതാജിന്ന് വിളിച്ചാ മതി. മാതാജി മാമെന്നൊന്നും വിളിക്കേണ്ട, മാതാജിന്ന് വിളിച്ചാ മതി കേട്ടോ. ഹരേ കൃഷ്ണ. സന്തോഷം എല്ലാവരും. അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മൾ പറഞ്ഞു ക്ലാസ് റെക്കോർഡ് ഉണ്ട്. ആ റെക്കോർഡ് അനുസരിച്ച് നമുക്ക് PPT ഉണ്ട് അതിന്റെ, അത് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അതൊന്ന് നമുക്ക് എടുത്തിട്ട് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നാണ് നമ്മൾ ഈ 18 ദിവസത്തെ ക്ലാസ് തരുന്നത്. നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞില്ലേ അത്. അപ്പൊ അതിന്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലെ? കുറെ ഭഗവത്ഗീതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം അതിന്റെ ഗ്രന്ഥകർത്താവ് ഇസ്കോന്റെ സ്ഥാപകാചാര്യനുമായിട്ടുള്ള ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരാണ്. അദ്ദേഹമാണ് നമ്മൾ ഈ കാണുന്ന പിക്ചർ. ശ്രീല പ്രഭുപാദർ അദ്ദേഹം ആണ് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാതാവ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചൊരു 2 സെന്റൻസിൽ നമുക്ക് പറയാം. അപ്പൊ അദ്ദേഹം കൽക്കട്ടയിൽ ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജന്മം എടുത്തത്. അച്ഛനും അമ്മയും ഭക്തന്മാരായിരുന്നു. അപ്പൊ വീട്ടിൽ സ്വാഭാവികമായിട്ടും ഭക്തിയുടെ ഒരു അന്തരീക്ഷം ഉണ്ടാവുമ്പോ എന്താണ്, മക്കളും ആ വഴിയിൽ തന്നെ ആയിരിക്കും വരുന്നുണ്ടാവുക അല്ലെ? അതേപോലെ തന്നെ കുട്ടിയായിരിക്കുമ്പോ മുതൽ തന്നെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളില് കൂടുതൽ താല്പര്യം ആര് കാണിച്ചിട്ടുണ്ടായിരുന്നു? ശ്രീല പ്രഭുപാദർ അദ്ദേഹം കാണിച്ചിരുന്നു. ഇപ്പൊ അച്ഛൻ പൂജയൊക്കെ ചെയ്യാൻ പോകുമ്പോ അച്ഛന്റെ കൂടെ പോകും, ഭഗവാന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ കുട്ടികളായിരിക്കുമ്പോഴേ തന്നെ ആ ഒരു രീതിയിലാണ് ശ്രീല പ്രഭുപാദറും ഭക്തിപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നു. അതായത് സാധാരണ കുട്ടികൾ കളിപ്പാട്ടത്തിൽ കളിക്കുമ്പോൾ ശ്രീല പ്രഭുപാദർ എന്താണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കളികളും അങ്ങനെയൊക്കെയാണ് അദ്ദേഹം കൂടുതൽ ചെയ്തിരുന്നത്. പിന്നീട് വളർന്നു വലുതായപ്പോഴും അദ്ദേഹത്തിന് ഒരു ഗുരു വേണമെന്ന് തോന്നി. അങ്ങനെ ഒരു ഗുരുവിനെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമികളെ കണ്ടെത്തി അദ്ദേഹത്തിനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അദ്ദേഹം ഈ വൈദിക വിജ്ഞാനം പ്രചരിപ്പിക്കാനായിട്ടുള്ള ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഗുരുവിന്റെ നിർദ്ദേശം ഏറ്റെടുത്ത് ചെയ്യാനാണ് ആര് ചെയ്തത്? ശ്രീല പ്രഭുപാദർ ചെയ്തത്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയിലോ ഒന്നല്ല അദ്ദേഹം ആദ്യം പ്രവർത്തിക്കാൻ തുടങ്ങിയത് അമേരിക്കൻ ഐക്യനാടുകളിലാണ്. അമേരിക്കയിലായിരിക്കാണ് ആദ്യം പോകുന്നത്. അപ്പൊ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും ഒരു സംസ്കാരം ഇല്ലാത്ത ഹിപ്പികളെയാണ് അദ്ദേഹം ആദ്യം അവിടെ ചെന്നപ്പോ അങ്ങനെയുള്ളവരിലാണ് അദ്ദേഹം ആദ്യം ഇത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പൊ അദ്ദേഹം പോകുന്നത് ഒരു ചരക്ക് കപ്പലില്. അദ്ദേഹം അത്രയും പ്രായമായിട്ടാണ് അദ്ദേഹം പോകുന്നത്. നമ്മളെ പോലെ ചെറു പ്രായത്തിലല്ല, ഏജ് ആയതിനു ശേഷമാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത്. ചരക്ക് കപ്പലിലാണ് പോകുന്നത്. നമ്മുടെ കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അദ്ദേഹം പോകുന്നത്. അവിടെ ഒരു ശിലാഫലകമൊക്കെ ഉണ്ട്. കൊച്ചി മട്ടാഞ്ചേരിയില് ഒരു ശിലാഫലകമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ വഴിയാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തത് ഭഗവത്ഗീതയും ഭാഗവതമാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. ഭഗവത്ഗീത ഭാഗവതം 2 ഗ്രന്ഥങ്ങള്. അപ്പൊ അത് അദ്ദേഹം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു. ആ 2 ഗ്രന്ഥങ്ങളാണ് കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ആദ്യം തെരഞ്ഞെടുക്കുന്നതും. ഭാഗവതത്തിന്റെ സെറ്റൊക്കെ കൊണ്ടാണ് അദ്ദേഹം അവിടേക്ക് പോകുന്നത്. അങ്ങനെ അത് അദ്ദേഹം അതിൽ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ 1966 ജൂലൈ മാസത്തിൽ ഇസ്കോൺ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്കോൺ സ്ഥാപിക്കുക ചെയ്തു. കുറെ പുസ്തകങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. അതിനു വേണ്ടിയിട്ട് ഒരു BBT സ്ഥാപിച്ചു, ബുക്കുകൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി മാത്രം. പിന്നെ അതിനുശേഷം അദ്ദേഹം കൃഷ്ണാവബോധത്തിന് കുറെ സ്കൂളുകള്, കോളേജുകള്, കുറെ അമ്പലങ്ങൾ ഇതൊക്കെ സ്ഥാപിച്ചു. അങ്ങനെ ഇതൊക്കെ ചെയ്ത് എത്രയാണ് പറയുന്നത് ഡേറ്റ്? 1977 നവംബർ 14 അദ്ദേഹത്തിന്റെ ആ ലീല അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് നമ്മൾ ശ്രീല പ്രഭുപാദരെ കുറിച്ച് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്, ആരാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് ഇസ്കോൺ മാംഗ്ലൂര് നമ്മള് പറഞ്ഞ ഇസ്കോൺ ക്ഷേത്രം കുളായി മംഗലാപുരത്താണ് നമ്മുടെ ക്ഷേത്രം. അവിടുത്തെ അമ്പലത്തിലെ പ്രതിഷ്ഠയാണ് ശ്രീ രാധാ ഗോവിന്ദ് ആണിത്. രാധാ ഗോവിന്ദ് അനുഗ്രഹം കൊണ്ടാണ് നമ്മളിപ്പോ ഈ ക്ലാസ്സിൽ ഇരിക്കുന്നത് എല്ലാവരും. രാധാ ഗോവിന്ദ് ടെമ്പിൾ അവിടെ അമ്പലത്തിലെ അഡ്രസ് ആണിത്. അപ്പൊ നമ്മളൊരു ഗുരുപരമ്പരയിലൂടെയാണ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി വരുന്നത്. അപ്പൊ ഇസ്കോൺ മാംഗ്ലൂർ ടെമ്പിൾ പ്രസിഡന്റ് ആണ് ഈ താഴെ കാണുന്ന നാമനിഷ്ഠദാസ് പ്രഭുജി. അദ്ദേഹം IIT ഹോൾഡർ ആണ്.
അദ്ദേഹം ആണ് നമുക്ക് ഈ ക്ലാസ്സുകളൊക്കെ പറഞ്ഞു തരുന്നതും സംഘടിപ്പിക്കുന്നതും എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരുന്നത് അദ്ദേഹമാണ്. സന്യാസിയാണ്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ജയപതാക സ്വാമി ഗുരു മഹാരാജ് എന്ന് പറയും. അദ്ദേഹം മായാപ്പൂര് ആണ് ഉള്ളത്. അവിടെ മായാപ്പൂര് ഇസ്കോന്റെ മെയിൻ ടെമ്പിളില് ആണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ശ്രീല പ്രഭുപാദർ. ഇപ്പൊ നമ്മൾ പറഞ്ഞ AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഇനി അടുത്തൊരു ചോദ്യം അല്ലെ, നമ്മൾ ഓറിയന്റേഷൻ ക്ലാസ്സിൽ പറഞ്ഞല്ലേ, കുറെ ഭഗവത്ഗീതയുടെ ബുക്കുകൾ നമുക്ക് കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബുക്ക് പറ്റില്ല, ഈ ബുക്ക് പറ്റില്ല, ഈ ബുക്ക് പറ്റില്ല. അപ്പൊ എന്തുകൊണ്ടാണെന്നുള്ളത് ചെറുതായിട്ട് നമുക്കിവിടെ പറഞ്ഞുതരാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തന്നെ നമ്മൾ തെരഞ്ഞെടുക്കാനായിട്ട് കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത് യഥാരൂപം എന്നാ പറയുന്നത്. അതായത് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങള് അതേപടി യാതൊരു കലർപ്പും ഇല്ലാതെ ഭഗവാന്റെ നേരിട്ടുള്ള ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ആ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ ഒരു അറിവ്, അതാണ് ഏതിൽ കാണിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്, പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ഭഗവത്ഗീത യഥാരൂപത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഭഗവാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മളിവിടെ ഒരു പരമ്പര കാണുന്നുണ്ട്. ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഓരോ ആചാര്യന്മാരുടെ ത്രൂവിൽ വന്ന് 32ാമത്തെ ആചാര്യനാണ് ശ്രീല പ്രഭുപാദർ. ആ ആചാര്യനിലൂടെ നമുക്ക് കിട്ടുന്നത് അങ്ങനെ യാതൊരുവിധ കലർപ്പുമില്ലാതെ അതേപടി നമുക്ക് കിട്ടുന്നു. അതാണ് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആശയങ്ങൾ, ഭഗവാൻ എന്താണോ ഭഗവാന്റെ ആശയം, അതായത് ഭഗവാന്റെ ആശയം എന്താണ്, എല്ലാവരെയും ഭഗവാനിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതാണ് അല്ലെ. അത് അതേപടി യാതൊരു കലർപ്പുമില്ലാതെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഇത് ഭഗവത്ഗീത യഥാരൂപം. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ നമ്മള് തെരഞ്ഞെടുക്കുന്നത്, ഫോളോ ചെയ്യുന്ന ഒരു പരമ്പര എന്ന് പറയുന്നത്, ഒരു ഗുരു പരമ്പരയിലൂടെയാണ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ആ പരമ്പര എന്ന് പറയുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതായത് 4 തരത്തിലുള്ള വൈഷ്ണവ പരമ്പരകളുണ്ട്. 4 തരത്തില് വൈഷ്ണവ പരമ്പരകളുണ്ട്. വൈഷ്ണവ പരമ്പര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ കൃഷ്ണന്റെ അത് ഫോളോ ചെയ്യുന്നത്, അങ്ങനെ പറയും നമുക്ക്. ഭഗവാനിലെ ഫോളോ ചെയ്ത് ഫോക്കസ് ചെയ്ത് പോകുന്ന 4 പരമ്പരകൾ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? സ്പീഡ് കൂടുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ട്. അപ്പൊ 4 പരമ്പരകളുണ്ട്. അപ്പൊ അതില് ഫസ്റ്റത്തെ പരമ്പര പറയുന്നത് ഒന്ന് ശ്രീ സമ്പ്രദായം, രണ്ടാമത്തത് രുദ്ര സമ്പ്രദായം, 3 കുമാര സമ്പ്രദായം, 4ാമത്തത് ബ്രഹ്മ സമ്പ്രദായം. അപ്പൊ ഫസ്റ്റത്തെ പറഞ്ഞു ശ്രീ സമ്പ്രദായം, ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായമാണ് ശ്രീ സമ്പ്രദായം. രണ്ടാമത്തത് ഏതാണ് പറഞ്ഞത് നമ്മള്, രുദ്ര സമ്പ്രദായം. രുദ്ര സമ്പ്രദായം മഹാദേവനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമ്പ്രദായമാണ് രുദ്ര സമ്പ്രദായം. 3ാമത്തത് കുമാര സമ്പ്രദായം, 4 കുമാരന്മാരിൽ നിന്ന് വരുന്നതാണ് കുമാര സമ്പ്രദായം. 4ാമത്തത് ബ്രഹ്മ സമ്പ്രദായം, ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത്. അപ്പൊ ഈ 4 സമ്പ്രദായത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം എന്താണ്? ഭഗവാനാണ്. ഈ 4 സമ്പ്രദായത്തിലും അൾട്ടിമേറ്റ് ലക്ഷ്യം, അതായത് എവിടേക്ക് എത്താന്നുള്ളതാണ്, ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണ്. ഒരു വല്ല വൈഷ്ണവനാകാന്നുള്ളതാണ് ഈ 4 സമ്പ്രദായത്തിന്റെയും ഉദ്ദേശം. വൈഷ്ണവൻ എന്ന് പറഞ്ഞാല് ഭഗവാനെ അറിയുന്നവനാണ് വൈഷ്ണവൻ. ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് ഈ 4 സമ്പ്രദായത്തിന്റെയും ലക്ഷ്യം. അപ്പൊ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ഇവിടെ ബ്രഹ്മ സമ്പ്രദായമാണ്. അപ്പൊ നമ്മൾ പറയുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്ന് പറയാൻ കാരണം, ബ്രഹ്മാവിൽ നിന്നും പിന്നെ മധ്വാചാര്യര്, പിന്നെ ഗൗഡീയ പരമ്പര എന്ന് പറയുന്നത് ഇവിടെ ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞ ഭഗവാന്റെ ഒരു രഹസ്യ അവതാരം ഉണ്ടായിരുന്നു. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു ആണ് നമുക്ക് ഇത്രയും കാര്യങ്ങള് കുറെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് ഈ ഒരു പരമ്പരയ്ക്ക് എന്ത് പറയുന്നത്, ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്ന് പറയാനായിട്ട് കാരണം, ഗൗഡീയ പരമ്പര എന്ന് പറയുന്നത്. അപ്പോ ഈ 4 സമ്പ്രദായത്തില് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പരയാണ്. പക്ഷെ ഈ 4 സമ്പ്രദായത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ ആ ഗുരു പരമ്പരയിൽ കൂടെ നമുക്ക് ആ ഒരു അറിവ് ഭഗവാൻ പറഞ്ഞത് അതേപടി നമുക്ക് കിട്ടുന്നു എന്നാണ് ഇതില് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ. ഒരു ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട ഒരു വ്യക്തിയുടെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്, അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകിയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേണ്ട യോഗ്യതയാണ് പറയുന്നത്. ഭക്തനായിരിക്കണം, ശിഷ്യനായിരിക്കണം, ഉറ്റമിത്രായിരിക്കണം. ഈ 3 കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്. ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാൻ കാരണം, അർജുനൻ ഭഗവാന്റെ ഭക്തനായിരുന്നു, ശിഷ്യനായിരുന്നു, ഉറ്റമിത്രമായിരുന്നു. ഭക്തൻ എന്ന് പറയുമ്പോ എന്താണ്, ഭഗവാന്
ഭഗവാനാണ് ഏറ്റവും ആശ്രയം എന്ന് പറയും അല്ലെ. എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്ന വ്യക്തിയാണ് ഭക്തൻ. ശിഷ്യൻ എന്ന് പറയുമ്പോഴോ ആ ഗുരു പറയുന്നത് മുഴുവൻ അതേപടി അനുസരിക്കുന്ന വ്യക്തിയാണ് ശിഷ്യൻ. ഉറ്റമിത്രം എന്ന് പറയുമ്പോഴോ നമ്മുടെ സന്തോഷവും സങ്കടവും എല്ലാം നമ്മൾ പങ്കുവെക്കുന്ന വ്യക്തിയാണ് മിത്രം നമ്മള്. ഈ 3 യോഗ്യതകളുള്ള വ്യക്തിയാണ് എന്ത് ഭഗവത്ഗീത പഠിക്കാനായിട്ട് അർഹതയുള്ളതെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാനായിട്ട് നമുക്ക് അങ്ങനെ ഒരു ബന്ധമാണ് ഉണ്ടാവേണ്ടത്. അപ്പൊ ഭഗവത്ഗീത നമ്മൾ പഠിച്ചു വരുമ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ ഭഗവാനും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിട്ട് മാറും? നമ്മൾ ഭക്തനായിട്ട് മാറും, ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറും, ഉറ്റമിത്രനായിട്ട് മാറും. അങ്ങനെയുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുക. ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കുന്നതിൽ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയം അനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചോ വിശ്വധരന്റെ ഉപദേശങ്ങൾ അനുസരിച്ചോ ആയിരിക്കണം സേവിക്കേണ്ടത്. അതേപോലെ തന്നെ ഭഗവത്ഗീതയും. ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീത ഉപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നു. ഭഗവത്ഗീതയിൽ പറയുന്നതാണ് അല്ലെ. അപ്പൊ നമ്മള് ഒരു മരുന്ന് മേടിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ഇഷ്ടത്തിനോ നമ്മുടെ കൂട്ടുകാർ പറയുന്നതോ അനുസരിച്ചല്ല നമ്മൾ അത് കഴിക്കുന്നത്. ആ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരമാണ് നമ്മൾ ആ മരുന്ന് കഴിക്കുന്നത്. അതേപോലെ തന്നെ ഭഗവത്ഗീത നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, സ്വീകരിക്കേണ്ടത്? ഭഗവാന്റെ, അതായത് ഭഗവത്ഗീത ഉപദേശകൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാൻ എപ്രകാരമാണോ പറഞ്ഞിരിക്കുന്നത് ആ ആജ്ഞയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. അല്ലാതെ നമ്മള് നമ്മുടേതായ വ്യാഖ്യാനങ്ങളോ നമ്മുടേതായ രീതിയിലോ അല്ല അത് അറിയാനായിട്ട് ശ്രമിക്കേണ്ടതെന്നാണ് പറയുന്നത്. ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ. ഇനി ഭഗവത്ഗീത നമ്മൾ എന്തിനാണ് ഭഗവത്ഗീത മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ജീവിതത്തില് നമ്മുടെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതായത് നമുക്ക് മാർക്കറ്റിൽ നമുക്ക് കുറെ പ്രൊഡക്റ്റുകൾ മേടിക്കാൻ കിട്ടും അല്ലെ. ഇതിനൊക്കെ നമുക്ക് എന്തുണ്ടാവും? ഒരു പ്രൊഡക്റ്റ് മാനുവൽ ഉണ്ടാവും, ലൈഫ് എന്താ പറയാ മാനുവൽ ഉണ്ടാവും, നമുക്ക് യൂസർ മാനുവൽ ഉണ്ടാവും അല്ലെ. ആ പ്രൊഡക്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് ആ പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്കൊരു മാനുവൽ തരും. നമ്മൾ അത് നോക്കിയിട്ടാണ് അത് എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ മനസ്സിലാക്കാം. അതേപോലെ തന്നെയാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത എന്തിനുള്ളതാണ്? നമ്മുടെ ജീവിതത്തിലെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത. നമ്മൾ എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ നമ്മൾ ചെയ്യണം, എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടും വ്യക്തമായിട്ടും അതിൽ ഉപദേശം ആര് തരുന്നുണ്ട്? ഭഗവാൻ തരുന്നുണ്ട്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം, നമ്മുടെ ധർമ്മം എന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാണ് എന്തിലൂടെ? ഈ ഭഗവത്ഗീത യഥാരൂപത്തിലൂടെ. അപ്പൊ മനുഷ്യനായിട്ടൊരു ജന്മം എടുത്തു കഴിഞ്ഞാല് നമ്മള് മനസ്സിലാക്കേണ്ടതും ഫോളോ ചെയ്തു പോകേണ്ട ഒരു പുസ്തകമാണ് എന്ത്? ഭഗവത്ഗീത യഥാരൂപം. അതാണ് ഭഗവത്ഗീത നമ്മള് നമ്മുടെ ലൈഫ് മാനുവൽ ആയിട്ടാണ് ഭഗവത്ഗീത പറയുന്നത്. ഇനി ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളാണുള്ളത്. ആ 18 അധ്യായങ്ങളിലൂടെ 700 ശ്ലോകങ്ങൾ ഉണ്ട്. 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ കർമ്മയോഗം എന്നും 6 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഭക്തിയോഗം എന്നും 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം എന്നും അറിയപ്പെടും. അപ്പൊ ഭഗവത്ഗീത ആകെ 18 അധ്യായങ്ങൾ, 700 ശ്ലോകങ്ങൾ. ആ 700 ശ്ലോകങ്ങളും 18 അധ്യായങ്ങളിലും ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം എന്നറിയപ്പെടും, പിന്നത്തെ 6 അധ്യായം ഭക്തിയോഗം എന്നറിയപ്പെടും, അവസാനത്തെ 6 അധ്യായം ജ്ഞാനയോഗം എന്നറിയപ്പെടും. ഒന്നുകൂടി പറയാം. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്, 1 മുതൽ 6 വരെയുള്ള അധ്യായം. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം എന്നറിയപ്പെടുന്നു, പിന്നത്തെ 6 അധ്യായം ഭക്തിയോഗം എന്നറിയപ്പെടും, ലാസ്റ്റത്തെ 6 അധ്യായം ജ്ഞാനയോഗം എന്ന് അറിയപ്പെടും. ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലെ പറയുന്നത്? ഉണ്ട്. ഇനി ഭഗവത്ഗീത ഒരു സൂര്യന്റെ പ്രകാശം കാണുന്നുണ്ട്, ഒരു ടോർച്ച് ലൈറ്റും കാണുന്നുണ്ട് അല്ലെ. ഭഗവത്ഗീത സൂര്യനെ പോലെയാണെന്ന് പറയാം നമുക്ക്. ഒരു ടോർച്ചിന്റെ വെളിച്ചത്തിന് എത്രത്തോളം പ്രകാശം കൊടുക്കാൻ സാധിക്കും? ആ ഒരു ടോർച്ചിന്റെ എന്താണ് പറയാ, എത്ര സ്ഥലത്താണ് അതിന്റെ പ്രകാശം വ്യാപിക്കുന്നത് അത് ഇത്രയും വരെ പറ്റുള്ളൂ അല്ലെ, അതിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ പറ്റില്ല. പക്ഷെ സൂര്യൻ എങ്ങനെയാണ്? സൂര്യൻ ഈ ലോകം മുഴുവൻ പ്രകാശിപ്പിക്കുന്നതാണ്. നമ്മുടെ പ്രപഞ്ചം, നമ്മളെ ഭൗതിക ലോകത്തില് നമ്മളെ ഭൂമി മുഴുവനും പ്രകാശിപ്പിക്കുന്നതാണ് സൂര്യൻ അല്ലെ. സൂര്യന്റെ പ്രകാശം എന്ന് പറയുന്നത് എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നതാണ്. അതേപോലെയാണ് ഭഗവത്ഗീത. സൂര്യനെ പോലെയാണ് ഭഗവത്ഗീത എന്ന് പറയാം. കാരണം നമ്മുടെ ജീവിതം മുഴുവൻ പ്രകാശിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? പ്രകാശിപ്പിക്കാനായിട്ട് ഈ
ഇതുകൊണ്ട് ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. നമുക്ക് ഒരു ടോർച്ചിന്റെ വെളിച്ചം കൊണ്ട് നമുക്ക് കുറച്ച് ആ വെളിച്ചം കിട്ടുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. അതിൽ കൂടുതൽ നമുക്ക് പറ്റില്ല. അതിന്റെ ഇപ്പുറത്തോ അപ്പുറത്തോ ഒന്നും കിട്ടില്ല, ബാക്കിലേക്കില്ലോ ഒന്നുമില്ല. പക്ഷെ സൂര്യപ്രകാശം അങ്ങനല്ല. അതേപോലെയാണ് എന്ത് ഭഗവത്ഗീത എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് നമുക്ക് അങ്ങനെ പറയാം. പിന്നെ അതേപോലെ തന്നെ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ സാര സർവസ് ആണ്. എല്ലാ ഉപനിഷത്തുകളെയും സാര സർവസ് ആണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീത എന്ന് പറഞ്ഞ ഒറ്റൊരു ഗ്രന്ഥം കൊണ്ട് തന്നെ നമുക്ക് എല്ലാതും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളെ ജീവിതം മുഴുവനും പ്രകാശിപ്പിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. ജീവിതം മുഴുവൻ പ്രകാശിക്കുക എന്ന് പറഞ്ഞാല് നമ്മുടെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ജീവിതത്തിൽ എന്ത് കിട്ടാണ്? പ്രകാശം കിട്ടാണ്. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ, 5 കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തൊക്കെയാണ്? ഒന്ന് ഭഗവാനെ കുറിച്ച്, പിന്നെ ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കാലത്തെ കുറിച്ച്, കർമ്മത്തെ കുറിച്ച്. അപ്പൊ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഒന്ന് ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്, ആത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്, ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് പറയുന്നു, പിന്നെ കാലം, കർമ്മം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ കുറിച്ചും. കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ഒരു പീരീഡ്, നമ്മൾ എത്ര വർഷം നമ്മൾ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ നിൽക്കുന്നു, നമ്മുടെ ഒരു പീരീഡ് ഉണ്ടല്ലോ, അതിനാണ് കാലം എന്ന് പറയുന്നത്. അപ്പൊ 5 കാര്യങ്ങള് ഭഗവാൻ, അതായത് ഈശ്വരൻ, പിന്നെ ആത്മാവ്, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം, 5 കാര്യങ്ങളാണ് പറയുന്നത്. ഈ PPT ഷെയർ ചെയ്യാൻ പറ്റില്ല മാതാജി നമുക്ക്. ഇപ്പൊ ജീവാത്മാവിനെ കുറിച്ച്, ഭഗവാനെ കുറിച്ച്, ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്, കാലത്തെ കുറിച്ച്, കർമ്മത്തെ കുറിച്ച്. അപ്പൊ 5 കാര്യങ്ങളാണ് നമ്മള് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 കാര്യങ്ങള്. ഇനി ഗീതാ മഹാത്മ്യത്തെ കുറിച്ച് പറയാം. അപ്പൊ ഭഗവത്ഗീത നമ്മൾ ജസ്റ്റ് ഒന്ന് അതിന്റെ കാര്യങ്ങൾ പറയാണ്. ഇനിയിപ്പോ അടുത്ത് നമ്മൾ ഭഗവത്ഗീതയുടെ മഹാത്മ്യം, ഇതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ശങ്കരാചാര്യരാണ് ഭഗവത്ഗീത മഹാത്മ്യം രചിച്ചിരിക്കുന്നത്. ഗീതാ ശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതാഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകുന്നു. ഭയശോകാതിവർജിതാഃ. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകുന്നു. അങ്ങനെ അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പൊ ഫസ്റ്റ് പറയുന്ന എല്ലാ ഭയശോകാതിവർജിതഃ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഭയങ്ങളിൽ നിന്നും, ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭയങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ അതീന്ദ്രിയമായ സാഹിത്യം ഭഗവത്ഗീത കൊണ്ട് നമുക്ക് സാധിക്കും. ഭഗവത്ഗീതയിലെ നിർദ്ദേശങ്ങള് ശരിയായ രീതിയിൽ നമ്മൾ പിന്തുടർന്നു കൊണ്ടുപോകുമ്പോ. നേരെ മറിച്ച് ഈ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ഒരിക്കലും ലഭിക്കുന്നില്ല. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ദീഹി പാപാനി പൂർവജന്മാകൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ ആരാണോ ആത്മാർത്ഥതയോടെ ഗൗരവത്തോടെ ഭഗവത്ഗീത വായിക്കുന്നത്, പഠിക്കുന്നത്, അവരെ എന്ത് ബാധിക്കുന്നില്ല? മുമ്പ് ചെയ്ത പാപങ്ങളുടെ കർമ്മം ഫലം മുഴുവനും. സ്പീഡ് കൂടുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഇപ്പൊ കുറയ്ക്കാം. ഇപ്പൊ ഇവിടെ തൊട്ട് പറഞ്ഞാൽ മതിയോ? ആത്മാർത്ഥമായി ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്ന ഒരു വ്യക്തിയെ ഈ മുമ്പ് ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലമൊന്നും ബാധിക്കുന്നില്ല. മുമ്പ് ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലമൊന്നും ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്ന വ്യക്തിയെ ബാധിക്കുന്നില്ല എന്ന് പറയണം. കാരണം ഇത് അതീന്ദ്രിയമായ ഒരു സാഹിത്യമാണ് അല്ലെ. അപ്പൊ നമ്മുടെ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാനായിട്ട് എന്തുകൊണ്ട് സാധിക്കുന്നു? ഭഗവാന്റെ വാണിക്ക് കഴിയുന്നു പറയാണ് ഇവിടെ. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത്ഗീതാമൃതസ്നാനം സംസാരാമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ
ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകും. അപ്പൊ നിത്യം നമ്മൾ ജലത്തിൽ കുളിക്കുന്ന എന്തിനാണ്? നമ്മുടെ ദേഹത്തിന് ശുദ്ധി വരുത്താൻ വേണ്ടിയിട്ടാണ് അല്ലെ. അതേപോലെ തന്നെ ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ആണെങ്കിലോ ഭൗതിക ജീവിതത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും നശിച്ചു കളയാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുന്നത് കൊണ്ട് സാധിക്കും നമുക്ക്. ശ്രവണത്തിന്റെ മഹിമ ലാസ്റ്റ് പറയാം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാദ്വിനിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അസാധ്യമാണ്. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസമാണ്. മാത്രമല്ല പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. അപ്പോ നമുക്ക് ഭഗവത്ഗീത ഉപദേശകൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ ഉപദേശിച്ചതായതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു സാഹിത്യത്തിന്റെ ആവശ്യമില്ല. നമ്മൾ ശ്രദ്ധയോടും നിഷ്ഠയോടും കൂടി ഈ ഭഗവത്ഗീത വായിക്കുകയും ശ്രവിക്കുകയും ചെയ്താൽ മാത്രം മതി. അപ്പൊ ഈ ഒരു ശാസ്ത്രം മാത്രം മതി നമുക്ക്. കാരണം ഇത് സാരസർവസമാണ്. എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസമാണ് ഭഗവത്ഗീത. ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ. 2 പ്രാവശ്യം ശ്ലോകം ചൊല്ലി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പൊ നമ്മളെ ക്ലാസ് ലേഗാവുന്നു മാത്രം. ബുദ്ധിമുട്ടുണ്ടാവോ നിങ്ങൾക്കപ്പോ? ഹരേ കൃഷ്ണ. എനിക്ക് പ്രോബ്ലം ഇല്ല ചൊല്ലുന്നതുകൊണ്ട്. പക്ഷെ ക്ലാസ്സിന്റെ സമയം കൂടി പോകും അറിയാതെ. അങ്ങനെ ഒരു പ്രോബ്ലം വരുന്നുണ്ടാവും. ഞാൻ സ്ലോവില് ചൊല്ലാൻ നോക്കാം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ വിരോധമല്ലേ എനിക്ക് സന്തോഷമുള്ളൂ. ഹരേ കൃഷ്ണ. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താദിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യത്തെ. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താദിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യത്തെ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്തു പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതം അത്രേ ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണത്. അപ്പൊ ഗംഗാജലം പാനം ചെയ്യുമ്പോ നമ്മൾ പറഞ്ഞില്ലേ ഗംഗാനദി അത്രയും മോക്ഷം നൽകുന്നതാണ്, പ്രാപിക്കുമ്പോൾ ഗംഗാനദി നമ്മളെ പരിശുദ്ധമാക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഗംഗാജലം പാനം ചെയ്യുന്നവന് മോക്ഷം ലഭിക്കും. ആ ഗീതാമൃതം പാനം ചെയ്യുന്നതിനെ കുറിച്ച് എന്ത് പറയും? കാരണം ഗംഗാനദിയേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ വിഷ്ണു സ്വയം ഉപദേശിച്ചതാണ് ഭഗവത്ഗീത. അപ്പൊ പിന്നെ ഭഗവത്ഗീതയെ കുറിച്ച് എന്ത് പറയാനാന്ന് ചോദിക്കുന്നത്? ഗംഗാജലം പാനം ചെയ്താൽ മോക്ഷം പ്രാപിക്കും. ഗീതാമൃതം ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നതിനെ കുറിച്ച് എന്ത് പറയാനാണ്? അപ്പൊ അതിന്റെ കാരണം എന്താണ്? ഗംഗാ നദിയേക്കാളും പ്രാധാന്യം എന്തിനുണ്ട്? ഭഗവത്ഗീതയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതിന്, അതായത് ഭഗവത്ഗീത പാരായണം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്ത് പറയാനാണെന്ന് പറയാം. കാരണം അത് ഭഗവാൻ സ്വയം ഉപദേശിച്ചതാണ്. മുൻപ് സ്ലൈഡ് ചെയ്യാൻ വിട്ടു. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദനാഃ പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദനാഃ പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഗീത പാനം ചെയ്യുന്നു. ഇപ്പൊ ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. ഇപ്പൊ എത്ര ഉപനിഷത്തുണ്ട്? 108 ഉപനിഷത്തുകൾ അല്ലെ. അപ്പൊ എല്ലാ ഉപനിഷത്തിന്റെയും സാരമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണെങ്കിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ ഒരു ഗോപകുമാരൻ എന്ന ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ പശുവിനെ കറക്കാണ്. അപ്പൊ ഒരു പശുക്കിടാവായി നിന്നുകൊണ്ട് അർജുനൻ അത് സേവിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃത തുല്യമായിട്ടുള്ള പാനം എന്ത് പാനം ചെയ്യാണ്? തുല്യമായിട്ടുള്ള ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു.
ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം. ഏതാണ് ദേവകീ പുത്രഗീതം? ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ. ഏകോ ദേവം, ഒരേ ഒരു ദേവൻ. ആരാണ്? ദേവകീ പുത്രൻ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രം സസ്യ നാമാനിയാനി. ഏകോ മന്ത്രം, ഒരേ ഒരു മന്ത്രം. ഏതാണത്? ഭഗവാന്റെ നാമം. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു കർമ്മം. എന്താണ്? ഭഗവാന്റെ സേവനം. അപ്പൊ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞില്ല. ഒന്ന് ഭഗവത്ഗീതയാണ് ഏറ്റവും ശാസ്ത്രം, ആദ്യ ശാസ്ത്രം, പ്രധാനപ്പെട്ട ശാസ്ത്രം ഭഗവത്ഗീത. ദേവനാരാണ്? ഏകോ ദേവോ ദേവകീ പുത്രനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. മന്ത്രം ഏതാണ്? ഭഗവാന്റെ നാമമാണ്. പിന്നെന്താണ്? കർമ്മം എന്താണ്? ഭഗവാന്റെ സേവനം. അപ്പൊ ഈ 4 കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒന്ന് ഗ്രന്ഥം ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം, ഒറ്റ ഗ്രന്ഥം മാത്രാണ്. പൊതുവായ ഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന. എന്താണ്? ഭഗവാന്റെ നാമം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരൊറ്റ പ്രവൃത്തി. എന്താണ്? ഭഗവാന്റെ സേവനം. ഇതാണ് ഗീത മഹാത്മ്യം എന്ന് പറയുന്നത്. ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടതാണിത്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാണ്. അധ്യായം 1 അർജുന വിഷാദ യോഗം, അതല്ലെങ്കിൽ എന്താ പറഞ്ഞ നമ്മള് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്നും കൂടി. ഇതുവരെ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഇതുവരെ പറഞ്ഞത് ഓക്കെ ആണോ? ഓക്കെ ഓക്കെ. ഇതേപോലെ പറഞ്ഞാ മതിയാവോ? സ്പീഡ് ഇനിയും കുറയ്ക്കണോ? ഇതുപോലെ പറഞ്ഞാൽ മതി. യൂട്യൂബ് ഇടുവല്ലോ, അപ്പോഴും കേൾക്കാം. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അധ്യായം തുടങ്ങാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന വിഷാദ യോഗം, അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. ഇതാണ് അധ്യായം, ഒന്നാമത്തെ അധ്യായം. നമ്മള് അപ്പൊ അധ്യായം തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തൊരു സാഹചര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ നമുക്കറിയാം, 5000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. കാരണം ഹരേ കൃഷ്ണ. ഓക്കെ. ഉപദേശിക്കുന്നത് ഒരേ വംശപരമ്പരയിൽപ്പെട്ട 2 കുടുംബങ്ങളാണ്. ആര്? കൗരവരും പാണ്ഡവരും. അതില് കൗരവർ എങ്ങനെയാണ്? കൗരവർക്ക് എപ്പോഴും പാണ്ഡവരോട് വളരെയധികം ദേഷ്യായിരുന്നു. കാരണം കൗരവർക്ക് കൂടുതൽ എന്താ പറയാ, അത്യാഗ്രഹം ഉണ്ടായിരുന്നു. സമ്പത്തിനോടും സ്ഥാനമാനങ്ങളോടും ഒക്കെ വളരെയധികം ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അവര് പാണ്ഡവർക്ക് അവകാശപ്പെട്ടിട്ടുള്ള ആ രാജ്യം പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് കൊടുക്കുന്നില്ല, പിടിച്ചെടുക്കുന്നില്ല, അവർക്ക് കൊടുക്കുന്നില്ല. അവർക്ക് ഈ സ്ഥാനമാനങ്ങളോടും ഭയങ്കര മോഹമുള്ളത് കൊണ്ട് പാണ്ഡവർക്ക് കൂടി അവകാശപ്പെട്ട രാജ്യം കൈയടക്കി വെച്ചിരിക്കുകയാണ് ആര്? കൗരവര്. അങ്ങനെ ഇവർക്ക് അവകാശപ്പെട്ടതൊന്നും കൊടുക്കാതെ വരുമ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ സന്ധി സംഭാഷണത്തിന് പോകാണ് ഇവരുടെ ഇടയിൽ. കാരണം ചേട്ടന്റെയും അനിയന്റെയും മക്കളാണ് അല്ലെ കൗരവരും പാണ്ഡവരും എന്ന് പറയുന്നത്. ധൃതരാഷ്ട്രയുടെയും പാണ്ഡുവിന്റെ മക്കളാണ്. ഇപ്പൊ ചേഷ്ടനും അനിയനും ഒരേപോലെ അവകാശപ്പെട്ട രാജ്യമാണ് ധൃതരാഷ്ട്ര മക്കള് കൈയടക്കി വെച്ചിരിക്കുന്നത്. ദുര്യോധനന്റെ സഹോദരന്മാരെല്ലാവരും കൈയടക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ പാണ്ഡവരെന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഭക്തന്മാരാണ് പാണ്ഡവര്. അപ്പൊ ആ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ സന്ധി സംഭാഷണത്തിന് പോകാണ്. പക്ഷെ ദുര്യോധനനും സഹോദരന്മാരും അതിലൊട്ടും സമ്മതിച്ചില്ല. അങ്ങനെ അവര് പകുതി രാജ്യം ചോദിച്ചു, കൊടുത്തില്ല. 5 ഗ്രാമം ചോദിച്ചു, 5 വീട് ചോദിച്ചു. ഇതൊന്നും ആര് കൊടുത്തില്ല? ദുര്യോധനാദികൾ കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെയാണ് യുദ്ധം തീരുമാനിക്കപ്പെടുന്നത്. യുദ്ധത്തിന്റെ ആവശ്യകത അവിടെ വരുന്നത്. അല്ലാതെ വേറൊരു വഴിയില്ല എന്ന് മനസ്സിലാകുമ്പോഴാണ് യുദ്ധത്തിന്റെ ഒരു ആവശ്യം അവിടെ വരുന്നത്. അങ്ങനെ യുദ്ധം തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ യുദ്ധം വരുമ്പോ 11 അക്ഷോണിപ്പടയായിട്ട് ദുര്യോധനാദികൾ, അതായത് കൗരവരും, 7 അക്ഷോണിപ്പടയും ഭഗവാനും ആണ് പാണ്ഡവരുടെ ഭാഗത്തുള്ളത്. അങ്ങനെ ആയിട്ട് യുദ്ധം തുടങ്ങാണ്. അപ്പൊ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ് യുദ്ധം നടക്കുന്നത്. ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് യുദ്ധത്തിന് വേണ്ടിയിട്ട് ചെന്ന് നിൽക്കുമ്പോ അർജുനൻ തന്റെ യുദ്ധത്തിന് ഓപ്പോസിറ്റ് നിൽക്കുന്നവര്, തന്റെ ബന്ധുമിത്രാദികളെയും സഹോദരങ്ങളെയും ഗുരുജനങ്ങളെയും ഒക്കെ കാണുമ്പോ യുദ്ധം ചെയ്യാതെ പകച്ചു നിന്നു പോകാണ്.
അങ്ങനെയുള്ളൊരു സമയത്ത് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, യുദ്ധം വേണ്ട, രാജ്യം വേണ്ട, രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ യുദ്ധം ചെയ്യാൻ പോയത് അല്ലെ. അപ്പൊ അങ്ങനെ യുദ്ധം വേണ്ട എന്ന് പറഞ്ഞ് പകച്ചു നിൽക്കുന്ന സമയത്ത് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുകയാണ്. അങ്ങനെയാണ് ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. കാരണം അവര് ഇപ്പൊ 13 വർഷത്തെ വനവാസം കഴിഞ്ഞു, 1 വർഷത്തെ അജ്ഞാതവാസം കഴിഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് അപ്പൊ ആ സമയത്ത് അവർക്ക് വേണ്ട രാജ്യവും ഇല്ല, അവർക്ക് താമസിക്കാൻ ഒന്നുമില്ല. അങ്ങനെ രാജാവാണ്, രാജാവിന്റെ മക്കളാണ് ഇവരൊക്കെ അല്ലെ. പക്ഷെ അവർക്ക് അങ്ങനത്തെ യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ ഒന്നുമില്ല. ആ ഒരു സമയത്തിലാണ് യുദ്ധം ആവശ്യമായിട്ട് വരുന്നതെല്ലാം. പക്ഷെ അർജുനൻ ആ യുദ്ധത്തിന്റെ യുദ്ധം മുന്നിൽ കണ്ടപ്പോ, തന്റെ സഹോദരങ്ങളെയും ഗുരുജനങ്ങളെയും ഒക്കെ കണ്ടപ്പോ അതൊക്കെ വേണ്ട, അതൊന്നും വേണ്ട, നമുക്ക് യുദ്ധം വേണ്ട എന്ന് പറയുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അർജുനൻ നിൽക്കുന്നത്. കാരണം തൊട്ട് മുന്നിൽ നിൽക്കുന്നത് ആരാണ്? ദ്രോണാചാര്യര്, ഗുരുവാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ കാണുമ്പോ, ഭീഷ്മര്, ഇവരൊക്കെയാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇവരൊക്കെ കാണുമ്പോ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ പകച്ചു നിൽക്കാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്ത് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുകയാണ്. അതാണ് ഭഗവത്ഗീത ഉപദേശിക്കാൻ ഉണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. അധ്യായം 1, അർജുന വിഷാദ യോഗം, കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പോ ഭഗവത്ഗീത തുടങ്ങുന്നത് ധൃതരാഷ്ട്രയുടെ ഒരു ആദ്യത്തെ ശ്ലോകത്തിലൂടെ. ധൃതരാഷ്ട്രയിലൂടെയാണ് ഭഗവത്ഗീത നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ആദ്യത്തെ ശ്ലോകം ധൃതരാഷ്ട്രാണ് പറയുന്നത്. എന്താ ചോദിക്കുന്നത്? ഹേ സഞ്ജയ. സഞ്ജയൻ എന്ന് പറയുന്നത് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. അപ്പൊ സഞ്ജയനോട് ചോദിക്കാണ്, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തില് യുദ്ധത്തിനായി ഒന്നു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്തു ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ യുദ്ധത്തിനായിട്ട് ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. എന്റെ മക്കൾ എന്നാണ് അതിലൂടെ പ്രാധാന്യം കൊടുക്കുന്നത്. മാമക പാണ്ഡവാശ്ചൈവ. മാമക എന്ന് പറഞ്ഞാൽ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു. ധൃതരാഷ്ട്രയുടെ ഒരു സ്വാർത്ഥതയാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം തന്റെ മക്കളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു അച്ഛൻ, അങ്ങനെയാണ് ധൃതരാഷ്ട്രർ. ധൃതരാഷ്ട്രർ ചോദിക്കുന്നത് സഞ്ജയനോടാണ്. അപ്പൊ ധൃതരാഷ്ട്രം നമുക്കറിയാം, ജന്മനാ തന്നെ അന്ധനാണ് ധൃതരാഷ്ട്രം. അപ്പൊ ധൃതരാഷ്ട്രക്ക് എന്ത് കാണാൻ സാധിക്കില്ല? യുദ്ധമൊന്നും കാണാൻ സാധിക്കില്ല. പക്ഷെ സഞ്ജയന്റെ എന്താ പറയുക, വ്യാസദേവന്റെ ശിഷ്യനാണ് സഞ്ജയൻ. അപ്പൊ ഈ സഞ്ജയന് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് ദിവ്യ ചക്ഷുസുകൾ എന്ന് പറയാം, അതായത് ദിവ്യമായിട്ടുള്ള നേത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ദിവ്യ ചക്ഷുസ് കൊണ്ട് ആ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധഭൂമിയിലെ രംഗങ്ങൾ കാണാൻ ആർക്ക് സാധിക്കും? സഞ്ജയന് സാധിക്കും. അപ്പൊ സഞ്ജയൻ ആ യുദ്ധഭൂമിയിൽ കാണുന്ന കാര്യങ്ങള് ഇവിടെ കൊട്ടാരത്തിലിരുന്ന് രാജാവിന് പറഞ്ഞു കൊടുക്കാണ്. ആർക്ക്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ വീട്ടിലിരുന്നിട്ട് TV കാണുമ്പോ അല്ലെ, നമ്മൾ പുറത്തുള്ള എന്താ പറയാ പല രാജ്യങ്ങളിലെ കാര്യങ്ങൾ വീട്ടിലിരുന്ന് കാണുന്ന പോലെ സഞ്ജയൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങള് ഇവിടെ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ പറഞ്ഞു കൊടുക്കുമ്പോ ചോദിക്കാണ്, ആ പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിന് ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ മനഃപൂർവ്വം തന്റെ മക്കളെ മാത്രമാണ് കുരുക്ഷേത്രത്തിൽ എന്ത് പറയുന്നത്, തന്റെ മക്കൾക്ക് മാത്രം ആ കൗരവരാണ് എന്നുള്ളൊരു എന്താ പറയാ അവകാശം പറയാണ് ചെയ്യുന്നത്. അവിടെ കൗരവർ എന്ന് അവകാശപ്പെടാണ്. പക്ഷെ പാണ്ഡവരുടെ ഒരു അവകാശം അവിടെ നിഷേധിക്കുകയാണ് ആര് ചെയ്യുന്നത്? ധൃതരാഷ്ട്ര ചെയ്യുന്നത്. അതായത് ധൃതരാഷ്ട്ര അത്രത്തോളം ആരാണെന്ന് കാണിക്കുകയാണ്, നമുക്ക് സ്വാർത്ഥനാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ് അവിടെ. അപ്പൊ അടുത്തതില് എന്താ പറയുന്നത്? അപ്പൊ സഞ്ജയനോടാണല്ലോ ചോദിക്കുന്നത്. അപ്പൊ സഞ്ജയൻ പറയുന്നത് ധൃതരാഷ്ട്രോട് പറയാണ്, ദുര്യോധനനും എന്റെ മക്കളും പാണ്ഡുപുത്രൻ എന്ന് പറഞ്ഞാല് ആരാണ്? ദുര്യോധനനാണല്ലോ അവരുടെ മകന്മാരുന്നത്. അപ്പൊ ദുര്യോധനൻ ആരുടെ അടുത്ത് ചെന്നിട്ട്? ഗുരുവിന്റെ അടുത്ത് ചെന്നിട്ട്, ഗുരുവിന്റെ പേരെന്താണ്? ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് പറയുവാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. രണ്ടാമത്തെ ശ്ലോകം നമ്മൾ വിട്ടിട്ട് മൂന്നാമത്തിലേക്കാണ് നമ്മൾ കടന്നത്. അപ്പൊ ദുര്യോധനൻ
പറയാണ്, ദുര്യോധനനെ കുറിച്ച് പറയാണ്. അപ്പോൾ അവിടെ ദുര്യോധനൻ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. എന്റെ മക്കളും പാണ്ഡുപുത്രൻ എന്നല്ല പറയുന്നത്. അപ്പൊ പറയാണ് ദുര്യോധനൻ ഗുരുവിന്റെ അടുത്ത് ചെന്നിട്ട് ഇപ്രകാരം പറഞ്ഞു എന്ന് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. എന്താണ് ദുര്യോധനൻ പറഞ്ഞത്? മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയാണ്, പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. പറയാണ്, ഈ എന്റെ ആചാര്യൻ, അങ്ങയുടെ അല്ലയോ ആചാര്യ, ആചാര്യന്റെ അടുത്ത് പറയാണല്ലോ. അപ്പൊ അവരുടെ ആചാര്യൻ ആരാണ്? ഇവരുടെ ആചാര്യനാണ് ഇവരുടെ ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യർ. അപ്പൊ ദ്രോണാചാര്യരോട് പറയാണ്, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള പാണ്ഡവ സൈന്യത്തെ നോക്കാനായിട്ട്. അങ്ങയുടെ ശിഷ്യൻ എന്നാണ് പറയുന്നത്, ദ്രുപദന്റെ പുത്രൻ. അങ്ങയുടെ ശിഷ്യനും ദ്രുപദപുത്രനും എന്ന് പറയാൻ കാരണം ദുര്യോധനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നയതന്ത്രജ്ഞനാണ്. നമ്മള് എരുതിയിൽ എണ്ണ ഒഴിക്കാന്ന് പറഞ്ഞ പോലെ ദേഷ്യം കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രങ്ങളാണ് ആരും ചെയ്യുന്നത്? ദുര്യോധനൻ ചെയ്യുന്നത്. ശരി, നേരായ ഒരു ബുദ്ധിയല്ല ആരുടെ? ദുര്യോധനന്റെ ബുദ്ധി. അപ്പൊ ഇവിടെ ദ്രോണാചാര്യർക്ക് ആരുടെ അടുത്ത് വൈരാഗ്യമുണ്ട്? ദ്രുപദനായിട്ട് ശത്രുതയുണ്ട്. ദ്രോണാചാര്യരും ദ്രുപദനും തമ്മില്. കാരണം ദ്രുപദൻ എന്ന് പറഞ്ഞ ദ്രൗപദിയുടെ പിതാവാണ് ദ്രുപദൻ. അപ്പോ എന്താ പറയാ, രാഷ്ട്രീയ വൈരാഗ്യം ഉള്ളത് കൊണ്ട് ദ്രുപദൻ ഒരു യാഗത്തിലൂടെ ദ്രോണാചാര്യരെ വധിക്കാൻ പാകത്തിലുള്ള ഒരു മകനെ നേടിയിട്ടുണ്ട്. അതാണ് ദ്രുപദന്റെ പുത്രൻ എന്ന് പറയുന്ന. ആരാണ് പുത്രന്റെ പേര്? ദ്രോണാചാര്യരുടെ പുത്രന്റെ പേര് ദൃഷ്ടദുമ്നനാണ് ദ്രുപദന്റെ പുത്രൻ. അപ്പൊ ദൃഷ്ടദുമ്നൻ എന്ന് പേര് പറയാതെ എന്താ പറയുന്നത് ഇവിടെ? ദ്രുപദപുത്രൻ എന്നാ പറയുന്നത്. കാരണം ദ്രുപദനോടാണ് ആർക്ക് വൈരാഗ്യം? ദ്രോണാചാര്യർക്ക് വൈരാഗ്യം. അപ്പൊ ദ്രോണാചാര്യരുടെ മുന്നിൽ ദ്രുപദന്റെ പുത്രന്റെ പേര് പറയാതെ ദ്രുപദപുത്രൻ എന്ന് പറയുമ്പോ ആ വൈരാഗ്യം ഒന്നും കൂടി കൂടല്ല ചെയ്യുന്നത് ദ്രുപദന്റെ പേര് കേൾക്കുമ്പോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ആരിങ്ങനെ പറയുന്നത്? ദുര്യോധനൻ ഇങ്ങനെ പറയണ ആ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കാൻ. കാരണം ഇങ്ങനെ തന്നെ വധിക്കാനുള്ള മകനാണെന്ന് അറിഞ്ഞിട്ട് കൂടി ദ്രുപദന്റെ പുത്രനായിട്ടുള്ള ദൃഷ്ടദുമ്നന് എല്ലാ കലകളും, ആയോധന കലകളെല്ലാം ആര് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്? ദ്രോണാചാര്യർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയാണ്, അങ്ങയുടെ ശിഷ്യൻ എന്ന് പറയാൻ കാരണം ഇങ്ങനെ ഒരു ശിഷ്യനാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണന്റെ സ്വഭാവത്തില് അദ്ദേഹം ശരിയായ രീതിയിൽ ആചാര്യൻ എല്ലാ കാര്യങ്ങളും ആ ശിഷ്യന് പഠിപ്പിച്ചു കൊടുത്തു. ആ ശിഷ്യനാണെന്ന് പാണ്ഡവ സൈന്യത്തെ നയിക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കാണ് ഇവിടെ. എല്ലാ ആയോധന കലകളും ദൃഷ്ടദുമ്നന് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ എന്നിട്ട് ഇപ്പൊ ഒന്ന് നോക്കിയേ, ഇന്ന് ആ പാണ്ഡവ സൈന്യത്തെ മുന്നിൽ നിന്ന് നയിക്കുന്നത് ആരാണ്? ഈ ദൃഷ്ടദുമ്നനാണെന്ന് ദുര്യോധനൻ ആചാര്യന്റെ അടുത്ത് പറയാണ്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദരഃ. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദരഃ. അപ്പൊ അതിനുശേഷം പിന്നെന്താണ്? യുദ്ധം വരാണ് അല്ലെ. അപ്പൊ യുദ്ധം നടക്കണം. അപ്പൊ ഇനി 4 മുതലുള്ള ശ്ലോകത്തില് 14 വരെ ആ യുദ്ധത്തില് ആരൊക്കെ ഉണ്ടെന്ന് പറയാണ്. അത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്, കാരണം ഒരു ശ്ലോകത്തിൽ വരുന്നുണ്ട് ജസ്റ്റ് അത്. അപ്പൊ ആ യുദ്ധത്തില് പാണ്ഡവരുടെ കൂടെ ആരൊക്കെയുണ്ട്, കൗരവരുടെ കൂടെ ആരൊക്കെയുണ്ട് എന്നൊക്കെ പറയുന്നതാണ്. ഇനി നമ്മൾ പറയുന്നത് 15ാമത്തെ ശ്ലോകത്തില് പറയാണ്, ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. അപ്പൊ ഇനി യുദ്ധം നടക്കാൻ പോകുകയാണ്. അപ്പൊ യുദ്ധം നടക്കാൻ പോകുമ്പോ ആ യുദ്ധത്തില് ഭഗവാൻ പാഞ്ചജന്യം എന്ന ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനന്റെ ശംഖ് ദേവദത്തം, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പൊ ഓരോരുത്തരുടെ ശംഖുകളുടെ പേര് പറഞ്ഞിരിക്കുകയാണ് ഇതില്. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമന്റെ ശംഖാണ് പൗണ്ഡ്രം. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. കാരണം യുദ്ധം നടക്കാൻ പോകുകയാണ് അല്ലെ. യുദ്ധം നടക്കുന്നതിന് മുമ്പ് എന്താണ്? ശംഖ് മുഴക്കാണ് ചെയ്യുന്നത്. അങ്ങനെ അടുത്തത് ഇനി ഓരോരുത്തരുടെ ശംഖുകൾ, മറ്റുള്ളവരും അവരവരുടെ ശംഖുകൾ മുഴക്കിയതായിട്ട് പറയാണ്. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷാമണി പുഷ്പകൗ കാശ്യസ്യ പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതാഃ.
ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. പിന്നെ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ ഊതി. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. അപ്പൊ യുധിഷ്ഠിരന്റെ ശംഖിന്റെ പേരാണ് അനന്ത വിജയം. നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങൾ. അപ്പൊ നകുലന്റെയും സഹദേവന്റെയും ശംഖിന്റെ പേര്, നകുലന്റെ ശംഖ് സുഘോഷം, മണിപുഷ്പകാണ് സഹദേവന്റെ ശംഖ്. വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്ര പുത്രന്മാർ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഇവരൊക്കെ ആ യുദ്ധത്തിനുണ്ട് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. ഇവരൊക്കെ എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകള് മുഴക്കാണ് ചെയ്യുന്നത്. സഘോഷാധാർത്തരാഷ്ട്രാണാം ഹൃദയാനീവ ത്യാരയത് നപശ്ച പൃഥിവീം ചൈവ തുമൂലോഭ്യാനുനാതയൻ. സഘോഷാധാർത്തരാഷ്ട്രാണാം ഹൃദയാനീവ ത്യാരയത് നപശ്ച പൃഥിവീം ചൈവ തുമൂലോഭ്യാനുനാതയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഈ ശംഖൂതിയപ്പോ എന്താ സംഭവിച്ചത്? ശംഖൂതിയപ്പോ ആ ശംഖിന്റെ സൗണ്ട് ആ ഭൂമിയിലും അന്തരീക്ഷത്തിലൊക്കെ വളരെ മാറ്റൊലി കൊള്ളണ പോലെ ഭയങ്കര സൗണ്ടിൽ വന്നു. അത് കേട്ടപ്പോ ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർന്നു. ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാ പറയുന്നത്. പക്ഷെ പാണ്ഡവര് മാത്രല്ല ശംഖൂതുന്നത് അല്ലെ, രണ്ടു കൂട്ടരും ശംഖൂതും. പക്ഷെ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് ഇവിടെ പറയുന്നില്ല. എന്തുകൊണ്ടാണത്? പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം, ഏതൊരു ആപത്തിലും ഭഗവാൻ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ആർക്കുണ്ട്? പാണ്ഡവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നില്ല. ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയമാണ് ഇവിടെ പിളർന്നതായിട്ട് പറയുന്നത്. ഇനി അപ്പൊ അങ്ങനെ യുദ്ധത്തിന്റെ തയ്യാറെടുപ്പ് നടക്കാണ്. അപ്പൊ എല്ലാവരും ശംഖുകളൊക്കെ ഊതി. ഇപ്പൊ ശംഖുകളൊക്കെ ഊതി യുദ്ധം തുടങ്ങാൻ പോകാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, എന്താ പറയുന്നത്? അർജുന ഉവാച സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോധാവ്യം അസ്മിൻ രണസമുദ്യമേ. എന്താ അർജുനൻ പറഞ്ഞത്? സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോധാവ്യം അസ്മിൻ രണസമുദ്യമേ. അച്യുത, ഭഗവാനെ വിളിക്കാണ്. അച്യുത എന്ന് വിളിക്കുന്ന ഭഗവാന്. ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയുന്നതാണ്, ആ യുദ്ധത്തിന് വേണ്ടിയിട്ട് ആരൊക്കെയാണ് വന്നിരിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ. അങ്ങ് എന്ത് ചെയ്യണം? രണ്ട് സൈന്യത്തിന്റെ സെന്ററിലായിട്ട് നമ്മളെ രഥം കൊണ്ട് നിർത്താൻ. അപ്പൊ ഭഗവാൻ ഇവിടെ ആരാണ്? അർജുനന്റെ സാരഥിയാണ്, പാർത്ഥസാരഥിയാണ്. പാർത്ഥന്റെ സാരഥിയായിട്ടാണ് ഭഗവാൻ ഇവിടെ ഇരിക്കുന്നത്. ഭഗവാനായിട്ടല്ല, അച്യുതനാണ്. അച്യുത എന്ന് വിളിക്കും ഭഗവാനെ. ച്യുതി സംഭവിക്കാത്തവനെ, വീഴ്ച പറ്റാത്തവനെ എന്നാണ് പറയുന്നത്. ഇത്രയും എന്താ പറയാ, ലോകത്തിന്റെ നാഥനായിട്ടുള്ള ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ അർജുനന്റെ തേര് തെളിയിക്കുകയാണ് അല്ലെ. സാരഥിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ആ സാരഥിയായിട്ടുള്ള അർജുനൻ ഭഗവാനോട് പറയാണ്, പാർത്ഥന്റെ സാരഥിയായിട്ടുള്ള ഭഗവാനോട് പറയാണ്, ഈ രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിലായിട്ട് തേര് കൊണ്ട് നിർത്താം. എന്തിനാണ്? ഈ യുദ്ധത്തിന് ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഇപ്പൊ അർജുനൻ പറഞ്ഞ പ്രകാരം ഭഗവാൻ എന്ത് ചെയ്തു? ആ തേര് കൊണ്ട് രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് നിർത്തി കൊടുത്തു. അപ്പൊ അവിടെ എന്താ സംഭവിച്ചത്? വേപദുശ്ചരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത് ത്യക്ചൈവ പരിദഹ്യതേ. വേപദുശ്ചരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദാ ഹസ്താത് ത്യക്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ വലിയ കാര്യത്തിൽ അർജുനൻ ഭഗവാനോട് പറഞ്ഞതാണ് അല്ലെ, ഈ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ എന്റെ തേര് കൊണ്ട് നിർത്താൻ. ഭഗവാൻ അതേപടി അങ്ങോട്ട് നിർത്തിക്കൊടുത്ത് ഈ സൈന്യത്തിന്റെ സെന്ററിൽ നിന്ന് എതിർവശത്തുള്ളവരെ കണ്ടപ്പോ എന്താ സംഭവിച്ചത്? അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. കയ്യിലിരിക്കുന്ന വില്ല്, അർജുനന്റെ വില്ലിന്റെ പേര് പറയുന്നുണ്ട് ഗാണ്ഡീവം. ഗാണ്ഡീവം
എന്നാണ് അർജുനന്റെ വില്ലിന്റെ പേര്. ആ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീണു, തൊലി ചുട്ടു നീറാൻ തുടങ്ങി. അപ്പൊ അർജുനന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് ഒരിക്കലും താഴെ വെക്കില്ലാത്ത ഒരു വില്ലാണ് അർജുനൻ ഗാണ്ഡീവം. ആ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീണു, രോമാഞ്ചം ഉണ്ടാവാൻ തുടങ്ങി, ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അപ്പൊ എന്തുകൊണ്ടാണ്? ആ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്തിയപ്പോ അവരൊക്കെ കണ്ടപ്പോ അർജുനന്റെ തൊലി ചുട്ടു നീറാനായിട്ട് തുടങ്ങി. നചാ ശക്നോമ്യവസ്ഥാതും പ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. അപ്പൊ എന്താ ഇപ്പൊ സംഭവിച്ചത്? രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് തേര് നിർത്തി അർജുനനെ വിറയ്ക്കാൻ തുടങ്ങി അല്ലെ. അർജുനൻ ഭഗവാനോട് പറയാണ്, എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല കൃഷ്ണ, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, അല്ലയോ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, അല്ലയോ കൃഷ്ണ. കേശവ, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാൻ ഒരു പേര് കൂടി ഉണ്ട്, കേശവൻ. ഇപ്പൊ നമ്മൾ രണ്ടു പേര് പറഞ്ഞു അല്ലെ, അച്യുതാന്ന് പറഞ്ഞു, കേശവ എന്ന് പറഞ്ഞു, രണ്ടെണ്ണം പഠിച്ചു അല്ലെ. ഇപ്പൊ നമ്മള് ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, എനിക്ക് എവിടെ ഉറച്ചു നിൽക്കാൻ പോലും സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ്, എന്റെ മനസ്സാണെങ്കിലോ ചുറ്റിക്കറങ്ങാണ്, എന്റെ കയ്യിൽ നിന്ന് എല്ലാം പോയി, നിയന്ത്രണമൊക്കെ പോയി. കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റും കാണുന്നത്. അപ്പൊ ഭാഗ്യലക്ഷണങ്ങളല്ല, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റും കാണുന്നത്. എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങാണ് എന്നിവിടെ ഭഗവാൻ അർജുനൻ ഭഗവാനോട് പറയാണ്. ഇനി അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങൾ പറയാണ്. എന്തൊക്കെയാണ് അർജുനൻ ഇങ്ങനെ പ്രയാസം ഉണ്ടാവാൻ കാരണം? അർജുനൻ നമ്മൾ പറഞ്ഞു, ഫസ്റ്റ് പറഞ്ഞല്ലേ, ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതയിൽ ഒരെണ്ണം പറഞ്ഞു, അർജുനൻ ഭക്തനാണെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ ഭക്തനാണ് അർജുനൻ. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് പറയണത് മൃദുല ഹൃദയത്വം. ഭക്തന്മാർ എപ്പോഴും എങ്ങനെയായിരിക്കും? എല്ലാവരോടും മൃദുല ഹൃദയത്വം ഉള്ളവരായിരിക്കും, കാരുണ്യമുള്ളവരായിരിക്കും. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് പറയണത് മൃദുല ഹൃദയത്വം, രണ്ടാമത്തത് ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങള്, മൂന്നാമത്തത് പാപം, നാലാമത്തത് കുടുംബ പാരമ്പര്യം, അഞ്ചാമത്തത് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഈ അതുകൊണ്ട് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കാണ്. ഈ 5 കാര്യങ്ങളാണ് അർജുനന്റെ വിഷാദത്തിനുള്ള, ദുഃഖത്തിനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തത് മൃദുല ഹൃദയത്വം. അർജുന ഉവാച ദൃഷ്ടേ മം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. ദൃഷ്ടേ മം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഈ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ളവരെ കണ്ടിട്ട്, ബന്ധുമിത്രാദികളാണല്ലോ എല്ലാവരും, അവരെ കാണുമ്പോ എന്റെ അവയവങ്ങളെല്ലാം തളരാണ്, എന്റെ മുഖം വരളാണ്. അർജുനന്റെ ആ മൃദുല ഹൃദയത്താണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അർജുനൻ എല്ലാവരോടും കാരുണ്യമുള്ളവനാണ്. ഒരു ഭക്തന് വേണ്ട ഒരു ക്വാളിറ്റിയാണ് പറയുന്നത്. കാരണം നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവത്ഗീത അർജുനൻ ഉപദേശിക്കാണ്ടായ സാഹചര്യത്തിൽ പറഞ്ഞപ്പോ 13 വർഷം വനവാസം, 1 വർഷം അജ്ഞാതവാസം, പിന്നെ അത് മാത്രമല്ല ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം ആരെ ഉപദ്രവിച്ചിട്ടുണ്ട്? ഈ പാണ്ഡവർ, ഇവരെല്ലാവരെയും ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അർജുനൻ ഈ ഒരു സമയത്ത് എന്താ ചിന്തിക്കുന്നത്? അർജുനന്റെ ബന്ധുമിത്രാദികളാണ് ഇവരെ കണ്ടപ്പോ അർജുനനാകെ തളർന്നു പോകാണ്, യുദ്ധം ചെയ്യാൻ അവരോട് താല്പര്യമില്ലാതെ. അർജുനൻ ആ സമയത്ത് അവരോട് ദേഷ്യമല്ല കാണിക്കുന്നത്, അർജുനൻ അവരോട് യുദ്ധം ചെയ്യാൻ വയ്യ, അത്രയും ഒരു പ്രയാസമാണ്, തന്റെ സഹോദരങ്ങളാണ് എല്ലാവരും എന്നുള്ള രീതിയിലാണ് അർജുനൻ അവിടെ സംസാരിക്കുന്നത് അല്ലെ. അപ്പൊ അർജുനന്റെ ഒരു മൃദുല ഹൃദയത്വം ആണ് അവിടെ പറയുന്നത്. അപ്പൊ യുദ്ധം ചെയ്യാനായിട്ട് അർജുനൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതിന്റെ ഫസ്റ്റ് റീസൺ ആണ് നമ്മൾ പറഞ്ഞത്. എന്താണ്? മൃദുല ഹൃദയത്വം. അർജുനന് എല്ലാവരോടും ആ ഒരു സഹതാപം, ഒരു ഭക്തന് വേണ്ട ഒരു ക്വാളിറ്റി, കാരുണ്യാണ് എല്ലാവരുടെ അടുത്തും കാണിക്കുന്നത്. രണ്ടാമത്തത് പറയുന്നത് ഭൗതികമായ സുഖാനുഭവങ്ങൾ. നച്ചാ ശ്രേയോന പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനി ച. നച്ചാ ശ്രേയോന പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. ഇനി അടുത്ത് എന്താ അർജുനൻ പറയുന്നത്? ഈ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുന്നാണ് പറയുന്നത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. കൂട്ടുകാരനാണല്ലേ, അപ്പൊ അതുകൊണ്ട് കൂട്ടുകാരനോട് പറയണം, എനിക്ക് മനസ്സിലാവണില്ല, ഈ യുദ്ധം ചെയ്ത് ബന്ധുക്കളെയൊക്കെ കൊന്നിട്ട് എന്ത് ഗുണാണ് ഉണ്ടാവാൻ പോണേന്ന്. എനിക്ക് ആ വിജയം വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, ഒന്നും വേണ്ട.
അർജുനൻ പറയാണ് എനിക്ക് ഒന്നും വേണ്ട, കാരണം ഈ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ എനിക്ക് ഒന്നും വേണ്ട, രാജ്യവും വേണ്ട, കൊട്ടാരം വേണ്ട, ആ ഒരു സ്ഥാനം ഒന്നും വേണ്ട, കാരണം ഇവരൊക്കെ എന്റെ ബന്ധുക്കളാണ്. ഈ ബന്ധുക്കളെയൊന്നും കൊന്നുകിട്ട് കിട്ടുന്ന ആ സുഖം എനിക്ക് വേണ്ട, അതൊന്നും നമുക്ക് ആവശ്യമില്ലാന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ അർജുനൻ ശരിക്കും ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. പക്ഷെ അർജുനനോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ക്ഷത്രിയ ധർമ്മത്തെക്കാൾ അർജുനൻ എന്തിനാണ് കൂടുതൽ ചിന്തിക്കുന്നത്? ബന്ധുക്കളോടുള്ള ഒരു സ്നേഹം. ആ ബന്ധുക്കളോടുള്ള ഒരു സ്നേഹമാണ് അർജുനനോട് കാണിക്കുന്നത്. അവര് ആ ഭൗതികമായ സുഖാനുഭവങ്ങൾ ഒന്നും എനിക്ക് വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, ഒന്നും വേണ്ട, കാരണം അവരെ വധിച്ചിട്ട് എനിക്കൊരു സുഖവും വേണ്ട എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? ശ്രദ്ധിക്കാൻ പറ്റുണ്ടോ? ഉണ്ട് ഉണ്ട്. സ്പീഡ് ഓക്കെ ആണോ ഇപ്പോ? ഓക്കെ ഓക്കെ. അടുത്തത് മൂന്നാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ. പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? കൂടെ ഭഗവാന്റെ വേറൊരു പേരും കൂടി പറയാണ് മാധവ. മാധവൻ എന്ന് വെച്ചാല് ലക്ഷ്മി ദേവിയുടെ ഭർത്താവ്. അതുകൊണ്ടാണ് മാധവൻ എന്നൊരു പേര് ഭഗവാനുള്ളത്. അപ്പൊ ഇവർ അക്രമികളായ ഇവരെ കൊന്നാൽ പാപമായിരിക്കും നേട്ടം. അപ്പൊ ഇവര് ശരിക്കും ഇവരാരാണ്? അക്രമികളാണ്. അക്രമികളാണെങ്കിലും ഇവരെ വധിച്ചു കഴിഞ്ഞാല് എന്തായിരിക്കും ഫലം? നമുക്ക് പാപമായിരിക്കും കിട്ടാൻ പോണത്. ഇവര് അക്രമികളാണെങ്കിലും ഇവരെ വധിച്ചാലും നമുക്ക് എന്ത് കിട്ടും? പാപം കിട്ടും. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമായ കാര്യമല്ല. അപ്പൊ ധൃതരാഷ്ട്രൻ പുത്രന്മാര്, അതായത് ഇവര് ഈ കൗരവരെന്ന് പറയുന്നത്, ദുര്യാധനാദികളൊക്കെ അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ വധിക്കാന്ന് പറയുന്നത് നമുക്ക് ഉചിതമായ കാര്യമല്ല. നമുക്ക് അതൊന്നും ചെയ്യണ്ട, കാരണം നമുക്ക് പാപം കിട്ടില്ല അതൊക്കെ ചെയ്താല്. അതുകൊണ്ട് മാധവ, ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ് അല്ലെ, ലക്ഷ്മി ദേവിയുടെ ഭർത്താവായിട്ടുള്ള മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ്? നമുക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? നമുക്ക് എങ്ങനെയാ സുഖിക്കാൻ കഴിയുക? കാരണം ആ ബന്ധുക്കളാണ്. ഇവരൊക്കെ വധിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ സുഖിക്കാനായിട്ട് സാധിക്കും? അതുകൊണ്ട് നമുക്ക് പാപം കിട്ടുള്ളൂ, നമുക്ക് യുദ്ധം ചെയ്യണ്ട എന്നിവിടെ ആര് പറയാണ്? ഭഗവാന്റെ അടുത്ത് അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ശരിക്കും നമ്മുടെ എന്താ പറയുന്നത്, 6 തരത്തിലുള്ള അക്രമികൾ നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നത് 6 തരത്തിലുള്ള അക്രമികൾ. ഈ അക്രമികളെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്ന് പറയാണ്. 6 തരത്തിലുള്ള അക്രമികൾ ആരൊക്കെയാണ്? ഒന്ന് വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. ഇത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല. ഒന്ന് വിഷം കൊടുക്കുന്നവൻ. ഈ വിഷം കൊടുക്കാന്ന് പറഞ്ഞ ഭീമന് ഭക്ഷണത്തിൽ വിഷം കൊടുത്തിട്ട് വധിക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ ദുര്യോധനാദികള്. അപ്പൊ അതൊന്ന്. വീടിന് തീ വെക്കുന്നവൻ, അരക്കില്ലം കത്തിച്ചവരെ അഗ്നിക്കിരയാക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, അവരായിട്ട് മാരകായുധങ്ങൾ കൊണ്ട് അവരെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സ്വത്ത് കൊള്ളയടിക്കുക, രാജ്യം സ്വത്തൊക്കെ കൈയടക്കുന്നത്, ഭൂമി കയ്യേറുക, ഇത് രണ്ടും അവര് ചെയ്യുന്നുണ്ട്. പിന്നെ അന്യന്റെ ഭാര്യ അപഹരിക്കുക. ദുര്യോധനാദികള് അവരുടെ കൊട്ടാരത്തിൽ വെച്ചിട്ട് അല്ലെ, സഭയിൽ വെച്ചിട്ട് ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്തത്. അപ്പൊ ഈ 6 തരത്തിലുള്ള ദുഷ്കൃത്യങ്ങളും ആര് ചെയ്തിട്ടുണ്ട്? ഈ ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തവർ ആരാണ്? അക്രമികളാണ്. അങ്ങനെ അക്രമം ചെയ്തവരെ ഉടനെ വധിക്കണം എന്നാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അത് പാപമല്ല. അപ്പൊ 6 തരത്തിലുള്ള അക്രമികളാണ് നമ്മളിവിടെ കണ്ടത്. വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. ഈ 6 തരം പ്രവർത്തികൾ ചെയ്ത അവര് അക്രമികളാണ്. അപ്പൊ അവരെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങളില് പറയുന്നത്. ഇനി 4ാമത്തെ പോയിന്റ് പറഞ്ഞത് കുടുംബ പാരമ്പര്യം. 4ാമത്തത് കുടുംബ പാരമ്പര്യമാണ് പറഞ്ഞത്. അധർമാഭിഭവാത് കൃഷ്ണ പ്രത്യുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ. അധർമാഭിഭവാത് കൃഷ്ണ പ്രത്യുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായത്തെ വർണ്ണസങ്കരഃ.
അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ ഭഗവാനോട് പറയാണ്, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുന്നത്? സ്ത്രീകള് ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, ഭഗവാന്റെ കുലത്തെ കുറിച്ച് പറയാണ്. വൃഷ്ണികുലം ആണ് ഭഗവാന്റെ കുലം. ആ കുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാല് ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. ഇപ്പൊ സമൂഹത്തില് നമുക്ക് സാധാരണ ഒരു യുദ്ധമൊക്കെ നടക്കുന്ന സമയം എങ്ങനെയാണ് സംഭവിക്കുന്നത്? ആ രാജ്യത്ത് യുദ്ധമൊക്കെ നടക്കുമ്പോ രാജ്യത്തെ സംരക്ഷിക്കാനായിട്ട് ഓരോ കുടുംബത്തിലെ മുതിർന്ന പുരുഷന്മാരില്ലേ, ഭർത്താവാകാം, മകനാവാം, അച്ഛനാവാം, ആരായാലും അവരൊക്കെ ആ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ യുദ്ധത്തിൽ പോകുമ്പോ നമ്മൾ നിരപരാധികളായിട്ടുള്ളവരായിരിക്കും, കുറെ പേര് മരണപ്പെട്ടു പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുന്നത്? കുടുംബത്തില് അവരെ നോക്കാൻ ആളില്ലാത്തവരും, സ്ത്രീകളും കുട്ടികളും ഒറ്റപ്പെട്ടു പോകും. അവരൊക്കെ നോക്കാൻ അവിടെ ആളില്ലാതെ വരും. അങ്ങനെ വരുമ്പോ സ്ത്രീകളെ നോക്കാൻ ആളില്ലാതെ വരുമ്പോ സ്ത്രീകള് ദുഷിച്ചു പോകാനും സാധ്യതയുണ്ട്. വേണ്ടാത്ത കുട്ടികൾ ജനിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്, ഈ 40ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അങ്ങനെ അർജുനൻ എന്താണ് തീരുമാനം എടുക്കാനാവാത്തൊരവസ്ഥ. ന ചൈത ദിക്മ കദരന്നോ ഗരീയോ യത്വാ ജയേമ യതിവാനോ ജയേയുഹു യാനേവ ഹത്വാ ന ജിജീവിഷാമ സ്ഥിതാ പ്രമുഖേധാർത്ഥരാഷ്ട്രഃ. ന ചൈത ദിക്മ കദരന്നോ ഗരീയോ യത്വാ ജയേമ യതിവാനോ ജയേയുഹു യാനേവ ഹത്വാ ന ജീവിഷാമ സ്ഥിതാ പ്രമുഖേധാർത്ഥരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി അവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരാൽ തോൽക്കപ്പെടുന്നതാണോ, ഏതാണ് നല്ലതെന്നുള്ളത് എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്ന് നമുക്ക് ഈ രാജ്യം കിട്ടിയിട്ട് ഒരു കാര്യമില്ല, നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം നമുക്കൊരു സന്തോഷം കിട്ടുമ്പോ അത് അനുഭവിക്കുന്നത് കാണാൻ നമുക്ക് ആരുണ്ടാവണം? നമ്മുടെ ബന്ധുക്കൾ ഉണ്ടാവണം അല്ലെ? ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷമുള്ള ഒരു കാര്യം നമുക്ക് കിട്ടി. ഇപ്പൊ നമ്മളിപ്പോ ഒരു എന്താ പറയാ, നമ്മളൊരു വണ്ടി മേടിച്ചു അല്ലെങ്കിൽ നമ്മളൊരു വീട് വെച്ചു. നമ്മളെ ബന്ധുക്കളെ അപ്പോഴാണ് നമ്മളെ സന്തോഷം ഇരട്ടിക്കുന്നത് അല്ലെ? നമ്മളത് പങ്കിടുന്നത്, നമ്മളെ സന്തോഷം മറ്റുള്ളവരായിട്ട് പങ്കിടുമ്പോഴാണ് നമുക്കത് കൂടുന്നത്, ഇരട്ടി വരുന്നത്. ഇവിടെ ദുര്യോധന പുത്രന്മാരൊക്കെ ഹരേ കൃഷ്ണ മാതാജി ചെയ്തോളൂ കേട്ടോ, ലീവ് ചെയ്തോളൂ. അപ്പോ നമ്മള് എന്താ പറയാ, ദുര്യോധനവരൊക്കെ വധിച്ചു, അവരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് ഈ രാജ്യം കിട്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഒന്നുമില്ല അല്ലെ കിട്ടാനായിട്ട്. കാരണം അവര് ബന്ധുക്കളാണ്, പക്ഷെ അവരൊക്കെ മരണപ്പെട്ടു. അപ്പൊ തനിക്ക് കിട്ടിയ സൗഭാഗ്യം കാണാൻ പോലും അവിടെ ആളില്ല, ആ സന്തോഷം പങ്കിടാൻ പോലും ആരുമില്ല. അപ്പൊ അങ്ങനെ നമുക്ക് ഇത് എന്തിനാണ് ചെയ്യേണ്ടത്? അപ്പൊ അതുകൊണ്ട് അവരെ ജയിക്കുന്നതാണോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്നുള്ളത് അർജുനന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ എന്താണ്, യുദ്ധം മുന്നില് വന്ന് നിൽക്കുകയും ചെയ്യാണ്. അപ്പൊ അങ്ങനെ അർജുനൻ ധർമ്മസങ്കടത്തിലായി നിൽക്കാണ്. ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങൾ. ഇപ്പൊ നമ്മള് ഒരേ സാഹചര്യത്തിൽ 3 തരത്തിലുള്ളവരുടെ പ്രതികരണങ്ങളാണ് കാണുന്നത്. ധൃതരാഷ്ട്രം എങ്ങനെയാണ്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ എന്നാ പറയുന്നത് അല്ലെ? അതായത് എന്റെ മക്കൾ അവിടെ എന്താണ് ചെയ്യുന്നത് എന്നാണ് ആർക്കറിയേണ്ടത്? എന്റെ മക്കൾക്ക് പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ എന്നാണ് ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്, ഫസ്റ്റത്തെ. അത് കഴിഞ്ഞിട്ട് അർജുനനാണെങ്കിലോ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ വിഷമിച്ച് നിൽക്കുകയാണ്. തന്റെ ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ് യുദ്ധത്തിന് വേണ്ടി മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഇപ്പൊ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ വിഷമിച്ച് നിൽക്കുന്നു. ദുര്യോധനാണെങ്കിലോ ഏതെങ്കിലും വിധത്തിൽ അർജുനൻ തോൽപ്പിച്ച്, ആ പാണ്ഡവരെ തോൽപ്പിച്ച് ആ രാജ്യം കൈയടക്കാൻ വേണ്ടിയിട്ടാണ് ആര് നിൽക്കുന്നത്? ദുര്യോധനൻ നിൽക്കുന്നത്. അപ്പൊ ഒരേ തരത്തിലുള്ളവരുടെ വ്യത്യസ്ത പ്രതികരണങ്ങളാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഹോ ബദ്ധമഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാച്യാ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. അഹോ ബദ്ധമഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാച്യാ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ അർജുനൻ പറയാണ്, നമ്മള് ഹരേ കൃഷ്ണ ഇറങ്ങിക്കോളൂ കേട്ടോ ക്ലാസ്സിൽ നിന്ന്. ഞാൻ ചോദിച്ചത് 2 പ്രാവശ്യം ശ്ലോകം വായിക്കുമ്പോ ഇത്തിരി സമയം ലേറ്റ് ആവുമല്ലോ. ഇറങ്ങിക്കോളൂ, 7:30 കഴിഞ്ഞു,
ഡ്യൂട്ടി ഉള്ളവർ ഇറങ്ങിക്കോളൂ. ഇതിപ്പോ ഒരു 5 മിനിറ്റും കൂടി എന്തായാലും എടുക്കും. 44 അല്ലേ ആയിട്ടുള്ളൂ, 46 വരെ ഇല്ലേ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ സ്വന്തം ജനങ്ങളെ കൊല്ലാണോ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയാഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യോസ്തന്മേ ക്ഷേമതരം ഭവേത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയാഃ ധാർത്തരാഷ്ട്ര രണേ ഹന്യോസ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. അപ്പൊ ഈ ധൃതരാഷ്ട്ര പുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം എന്താണ്? നിരായുധനായിട്ട്, യുദ്ധമില്ലാതെ നിരായുധനായിട്ട് ആയുധമില്ലാതെ നിൽക്കുന്ന, പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന അവരെന്നെ കൊന്നോട്ടെ. കാരണം നമ്മള് എന്താണ് പറയാ, ഇവരുടെ നമ്മള് ക്ഷത്രിയരുടെ സമരമുറകളിലെ ഒരു നിയമം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആയുധമില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രതിരോധം ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ, യുദ്ധം ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർ എന്ത് ചെയ്യാൻ പാടില്ല? അവരായിട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല. നിരായുധനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയോടോ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയെയോ നമ്മൾ യുദ്ധം ചെയ്യാനായിട്ട് പാടില്ല, അങ്ങനെയുള്ളവരുടെ അടുത്ത്. പക്ഷെ അർജുനൻ പറയുന്നത്, അങ്ങനെ നിൽക്കുന്ന സമയത്തും അവരെന്നെ വധിച്ചോട്ടെ, എന്നാലും എനിക്ക് വിരോധമില്ല, ഞാൻ എന്തിനില്ല? യുദ്ധം ചെയ്യാനില്ല എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പൊ സഞ്ജയ ഉവാച, സഞ്ജയൻ പറയാണ്, ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയൻ പറയാണ്, അർജുനൻ യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും പറഞ്ഞ് വിഷമിച്ച് ആ രണാങ്കണത്തിൽ ഇത്രയും പറഞ്ഞ് തന്റെ കയ്യിലുള്ള വില്ലും ശരങ്ങളും എല്ലാം താഴെ വെച്ച് ദുഃഖിതനായിട്ട് തേരിലിരിപ്പായി എന്ന് സഞ്ജയൻ പറഞ്ഞു കൊടുക്കണം. ആരടുത്ത പറഞ്ഞു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇനി അർജുനൻ വിജയിക്കുമെന്ന് പറയാനായിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന പല സ്ഥലത്തും ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ധർമ്മക്ഷേത്രം. ഫസ്റ്റത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞെന്താണ്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്ര എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ആ കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. അവിടെ എപ്പോഴും ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. അങ്ങനെയാണ് ആ ഭൂമി ധർമ്മഭൂമിയാണ്. അപ്പൊ ധർമ്മത്തിന് മാത്രമാണ് അവിടെ വിജയമുള്ളത്. അപ്പൊ ധർമ്മം ആരുടെ പക്ഷത്താണ്? പാണ്ഡവ പക്ഷത്താണ്. അപ്പൊ അതുകൊണ്ട് അർജുനൻ വിജയിക്കുമെന്ന് പറയുന്ന ഫസ്റ്റ് റീസൺ ആണ് എന്ത്? ധർമ്മക്ഷേത്രമാണ് എന്ന് പറയുന്നു. രണ്ടാമത്തത് ദിവ്യമായ രഥം. അർജുനന്റെ രഥം എങ്ങനെയാണ്? ദിവ്യമായ രഥമാണ്. കാരണം 3 ലോകങ്ങളെയും കീഴടക്കാൻ സാധിക്കുന്നതാണ് അർജുനന്റെ രഥം. അപ്പൊ അതുകൊണ്ട് അത് ദിവ്യമായിട്ടുള്ള രഥമാണ്. മൂന്നാമത്തത് കപിധ്വജ. നമ്മൾ നോക്കിയാൽ അറിയാം, ആ രഥത്തിന്റെ മേലൊരു കൊടിയടയാളം കാണുന്നുണ്ട് അല്ലെ. ആ കൊടിയടയാളത്തില് സൂക്ഷിച്ചു നോക്കിയാൽ ഹനുമാന്റെ രൂപം കാണുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കിയൊന്ന്. കാണാൻ സാധിക്കുന്നുണ്ടോ ഹനുമാന്റെ രൂപം? ഉണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഹനുമാൻ ആ കൊടിമേൽ ആരുണ്ട്? ഹനുമാൻ ഉണ്ട് അല്ലെ. അപ്പൊ ഹനുമാൻ നമുക്കറിയാം, ശ്രീരാമസ്വാമിയായിട്ട് ഭഗവാൻ അവതരിച്ച സമയത്ത് രാവണ യുദ്ധം വരുമ്പോ അല്ലെ, ഹനുമാന്റെ സഹായത്തോടെയാണ് ആര് വിജയിക്കുന്നത്? ശ്രീരാമസ്വാമി യുദ്ധത്തിൽ വിജയിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഭഗവാൻ തന്നെയാണ് ശ്രീരാമനായിട്ട് വന്നതും ഇപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് വന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ ഈ സമയത്തും അവരുടെ സഹായത്തിന് ആരുണ്ട് അവിടെ? ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുണ്ട്. അതാണ് കൊടിമേലുള്ള ഹനുമാൻ സ്വാമിയുടെ അടയാളം. പിന്നെ ശംഖുനാഥം, ദിവ്യമായ ശംഖുകളാണ് ആരുടെ? ഭഗവാന്റെ ശംഖും അർജുനന്റെ ശംഖും ഒക്കെ എങ്ങനെയാണ്? ദിവ്യമായ ശംഖുകളാണ്. പിന്നെ ഗാണ്ഡീവം, അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. അർജുനന്റെ വില്ല് ഗാണ്ഡീവം എന്താണ്? വിജയം മാത്രം നൽകുന്നതാണ്. പിന്നെ തെക്തജീവിതം. തെക്തജീവിത എന്ന് പറഞ്ഞാല് ഒരു ശ്ലോകം നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നതില്, അതായത് ദുര്യോധനൻ പറയുന്നതാണ്, ആരൊക്കെയാണ് തന്റെ ജീവൻ പോലും കളഞ്ഞ് എന്റെ കൂടെ നിൽക്കാൻ വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. എല്ലാവരും ദുര്യോധനൻ ഗുരുവിന്റെ അടുത്ത് പറയുന്നതാണത്. തെക്തജീവിതം, അതായത് എല്ലാവരും തന്റെ
ജീവൻ പോലും കളഞ്ഞ് യുദ്ധത്തിന് വേണ്ടി തയ്യാറായിട്ട് വന്നിരിക്കുകയാണെന്ന്. അപ്പൊ അതായത് അവരെല്ലാവരും മരിക്കുന്നുള്ളത് ആർക്കും അറിയാം, ദുര്യോധനൻ അറിയാം. അതുകൊണ്ടാണ് തെക്ത ജീവിതം എന്ന് പറയുന്നത്. പിന്നെ മോക്ഷദ ഏകാദശി, ഇത് നടക്കുന്നത് ഏത് ദിവസമാണ്? ഏകാദശി ദിവസമാണ്, മോക്ഷദ ഏകാദശി ദിവസമാണ് യുദ്ധം നടക്കുന്നത്. പിന്നെ ഭഗവാനാണ് ഇവരുടെ കൂടെയുള്ളത്. നമ്മൾ പറഞ്ഞു 7 അക്ഷോണിപ്പടയും ഭഗവാനുമാണ് ആരുടെ കൂടെയുള്ളത്? പാണ്ഡവ പക്ഷത്തുള്ളത്. അപ്പൊ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആരുണ്ടാവും കൂടെ? ലക്ഷ്മി ദേവി ഉണ്ടാവും കൂടെ, അല്ലെ? അപ്പൊ ലക്ഷ്മി ദേവി ഉണ്ട്. അപ്പൊ ഈ കാരണങ്ങളാണ് ഇത്ര 3, 3, 6, 2, 3, 9. ഈ 9 കാര്യങ്ങളാണ് എന്ത്? അർജുനൻ യുദ്ധത്തിൽ വിജയിക്കുമെന്ന് പറയേണ്ട കാരണങ്ങൾ. ഇത് നിങ്ങൾക്ക് രണ്ടാമത്തെ ലെവലിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫുള്ള് മനസ്സിലാകും. ഇപ്പൊ നമ്മൾ കുറച്ച് ശ്ലോകങ്ങൾ ഇതിൽ വിട്ടല്ലോ, അതുകൊണ്ട് ചെറുതായിട്ട് ഇതുണ്ടാവും. പക്ഷെ എന്നാലും ഒരു അധ്യായത്തിന്റെ ഒരു രൂപം നിങ്ങൾക്ക് കിട്ടും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഭഗവത്ഗീത നൽകുന്ന വിദ്യ എന്ന് പറയുന്നത് നമ്മൾ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. അതുകൊണ്ട് മനസ്സും ബുദ്ധിയും ഭഗവാന്റെ സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ദ്രിയങ്ങളും സത്സേവനത്തിൽ മുഴുകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സ്മരണയിൽ കൊണ്ടുവരാൻ, ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ നമ്മുടെ അവബോധം മാറും, നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാന്റെ സ്മരണയിൽ നിലനിർത്താം. ഇതാണ് നമുക്ക് ഭഗവത്ഗീത നമുക്ക് പഠിപ്പിക്കുന്നത്. നമ്മുടെ ശരീരം കൊണ്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. അപ്പൊ നമ്മൾ മനസ്സും ബുദ്ധിയും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സ്മരണയിൽ നിലനിർത്താനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അവബോധം എന്തിലായിട്ട് മാറും? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഭഗവത് സ്മരണയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കും. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു കഥയാണെന്ന് ലാസ്റ്റ് നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗുരുപ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് ക്ലാസ് നിർത്താം. ഒന്നാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് ക്ലാസ് നിർത്താം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേര് എന്താണ് എന്നാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേരെന്താണ്? സഞ്ജയൻ. സഞ്ജയൻ. ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേര് സഞ്ജയൻ. ഭഗവാന്റെ ശംഖിന്റെ പേരെന്തായിരുന്നു? പാഞ്ചജന്യം. പാഞ്ചജന്യം. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം. അർജുനന്റെ ശംഖോ? ഗാണ്ഡീവം. അർജുനന്റെ ശംഖാണ് ചോദിച്ചത്. അർജുനന്റെ ശംഖ് ഗാണ്ഡീവം. അത് അർജുനന്റെ ദേവദത്തം. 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 ക്വസ്റ്റ്യൻ മാത്രം നോട്ട് ചെയ്തോളല്ലോ, ബാക്കിയൊന്നും നിങ്ങൾ നോട്ട് ചെയ്തില്ലേ? ശംഖ്, അർജുനന്റെ ശംഖ് പറഞ്ഞു, ഭഗവാന്റെ ശംഖ് പറഞ്ഞു, പിന്നെ ഭീമന്റെ ശംഖ് പറഞ്ഞു, പൗണ്ഡ്രം. പിന്നെ അനന്തവിജയം, യുധിഷ്ഠിരന്റെ ശംഖ് പറഞ്ഞു, അല്ലെ? ഓരോരുത്തരുടെ ശംഖുകൾ പറഞ്ഞില്ലേ? അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചു. ക്വസ്റ്റ്യൻ ഞാൻ പിന്നെ കുറച്ച് ഇട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് സമയം കുറയില്ലേ കുറെ. അപ്പൊ അതൊക്കെ നോട്ട് ചെയ്തോളാം. പിന്നെ അടുത്തത് അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? ഗാണ്ഡീവം. യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറഞ്ഞ 5 കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? അർജുനൻ കാരണങ്ങള്: മൃദുല ഹൃദയ തത്വം, മൃദുല ഹൃദയത്വം. തത്വമല്ല, മൃദുല ഹൃദയത്വം. അതായത് അർജുനൻ ഭയങ്കര മൃദുല ഹൃദയ ഉള്ളവനാണെന്ന്, അതാണ് അർത്ഥമാക്കുന്നത്. കാരുണ്യമുള്ളവനാണ്. അനുഭവം, പാപം, അല്ലെ? 5 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് മൃദുല ഹൃദയത്വം. അർജുനൻ ഭയങ്കര മൃദുല ഹൃദയമുള്ളവനാണ്. രണ്ടാമത്തെ കാരണം നമ്മൾ പറഞ്ഞത് ഭൗതികമായ സുഖാനുഭവങ്ങള്. പിന്നെ പാപമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അർജുനൻ ഇവരൊക്കെ കൊല്ലുന്നത് പാപമല്ലേ? പിന്നെ കുടുംബ പാരമ്പര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അർജുനന് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ 5 കാര്യങ്ങൾ പറഞ്ഞു. ഈ 5 കാര്യങ്ങളാണ് നമ്മൾ അടുത്ത അധ്യായത്തിൽ നമ്മളെ ഭഗവാനോട് പോയി പറഞ്ഞ കാരണങ്ങൾക്ക് ഉത്തരം കൊടുക്കണ്ടേ ഭഗവാൻ? ഇതൊന്നല്ല എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പൊ അടുത്ത അധ്യായം ഈ 5 കാരണങ്ങളാണ് ഭഗവാൻ തിരുത്തി കൊടുക്കുന്നത്. ഇനി 6 തരത്തിലുള്ള അക്രമികൾ ആരൊക്കെയാണ്? വിഷം കൊടുക്കുന്നവർ, വീട് തീയിടുന്നവർ, കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് ഭൂമി കൈവരിക്കുന്നവൻ, അപഹരിക്കുന്നവൻ,
ഒന്ന് പറഞ്ഞു ഫസ്റ്റത്തെ പോയിന്റ് എന്താ പറഞ്ഞു നമ്മള് ഒന്നാമത്തെ വിഷം കൊടുക്കുന്നവൻ വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, പിന്നെ അടിക്കുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ അല്ലെ. ഈ 6 പോയിന്റ് ആണ് നമ്മള് പറഞ്ഞത് അല്ലെ. അക്രമികൾ 6 തരത്തിലുള്ളവരാണ് അക്രമികൾ എന്ന് പറഞ്ഞു. അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ കണ്ടത് നമ്മള്? 9 പോയിന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അർജുനൻ വിജയിക്കുന്നു പറയാനുള്ള കാരണങ്ങൾ. ധർമ്മക്ഷേത്രം, ഹനുമാന്റെ രൂപം, ശംഖനാഥം, ഹനുമാന്റെ രൂപം, ദിവ്യമായ സംഘനാഥം, ഗാന്ധീവം, ഏകാദശി ദിവസമാണ് ചൊല്ലിക്കൊടുക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞു? കുരുക്ഷേത്ര ഭൂമി യുദ്ധഭൂമി, ധർമ്മഭൂമിയാണ്, ധർമ്മക്ഷേത്രം ആണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു എന്താണ്? രണ്ടാമത്തേത് പറഞ്ഞത് ദിവ്യമായ രഥം, അർജുനന്റെ രഥം ദിവ്യമായ രഥമാണെന്ന് കണ്ടു. മൂന്നാമത്തെ നമ്മള് ഹനുമാന്റെ കൊടിയടയാളം അല്ലെ, കൊടിമേല് ഹനുമാന്റെ അടയാളം ഉള്ളത് പറഞ്ഞു, ഹനുമത് രൂപം. പിന്നെ നാലാമത്തത് നമ്മൾ പറഞ്ഞു ഏതാണ്? ദിവ്യമായ ശംഖുകള്, ശംഖുനാഥം, ദിവ്യമായ ശംഖുനാഥം പറഞ്ഞു. പിന്നെ വന്നിട്ട് മോക്ഷദ ഏകാദശി പറഞ്ഞു. പിന്നെ ലക്ഷ്മി ദേവി ഉണ്ട് കൂടെ, ഭഗവാൻ ഉണ്ട് കൂടെ. പിന്നെ ഏതാണ് നമ്മൾ പറഞ്ഞ തെക്ത ജീവിതം പറഞ്ഞു. ഒരു പോയിന്റ് കൂടി വിട്ടല്ലോ, അതേതാണ്? ഗാന്ധീവം അല്ലെ. ഈ അർജുനന്റെ വില്ല് ഗാന്ധീവം. ഈ 9 കാര്യങ്ങളാണ് എന്ത് നമ്മുടെ അർജുനന്റെ വിജയത്തിന്റെ കാരണങ്ങൾ പറഞ്ഞത്. ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകങ്ങളാണുള്ളത്? 700 ശ്ലോകം. 700 ശ്ലോകം. അധ്യായങ്ങൾ എത്രയുണ്ട്? അധ്യായങ്ങൾ 18. അതിനെ 3 ആയിട്ട് തിരിച്ചു എന്ന് പറഞ്ഞു നമ്മള്. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം 1 തൊട്ട് 6 വരെ കർമ്മയോഗം, ഭക്തിയോഗം, 7 തൊട്ട് ജ്ഞാനയോഗം. 12 വരെ ഭക്തിയോഗം, 13 തൊട്ട് 18 വരെ ജ്ഞാനയോഗം. ജ്ഞാനയോഗം. അപ്പൊ 3 തരത്തിൽ പറഞ്ഞു. 1 മുതൽ 6 വരെ കർമ്മയോഗം, 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. ഭഗവത്ഗീതയിൽ 18 അധ്യായം, 700 ശ്ലോകങ്ങള്. പിന്നെന്താണ് 7 മുതൽ 12 വരെ? ഇപ്പൊ നമ്മൾ 8ാമത്തെ ആൻസർ പറഞ്ഞു അല്ലെ. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഭഗവാൻ, ജീവാത്മാവ്, ഭൗതിക പ്രപഞ്ചം, കാലം, കർമ്മം. 5 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. ഭഗവാനെ കുറിച്ച് പറയുന്നു, ജീവാത്മാവിനെ കുറിച്ച് പറയുന്നു, ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നു, കാലത്തെ കുറിച്ച് പറയുന്നു, കർമ്മത്തെ കുറിച്ച് പറയുന്നു. അതിലെ കാലം എന്ന് പറഞ്ഞ എന്താണ്? കാലം പറഞ്ഞാൽ നമ്മുടെ ആയുസിന്റെ, അതെ, ആയുസ്. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ നിൽക്കുന്ന നമ്മുടെ ആയുസ്, അതാണ് കാലം എന്ന് പറയുന്നത്. ബാക്കി കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികള്. പരമാത്മാവ് ഭഗവാനെ കുറിച്ച്. ജീവാത്മാവ് എന്ന് വെച്ചാൽ നമ്മള് ആത്മാക്കള്, നമ്മൾ ജീവാത്മാക്കള്. ഭൗതിക പ്രപഞ്ചം എന്ന് വെച്ചാൽ ഈ പ്രകൃതി, ഭൗതിക പ്രകൃതി. ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഭാഗം മനസ്സിലാവായികയോ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ എന്ന് പറഞ്ഞതില്? ഹരേ കൃഷ്ണ. ഇതേപോലെ